നരനായി പിറക്കുന്നു, നാരി ചത്തുടനോരിയായി പോകുന്നു. കൃപ കൂടാതെ പീഡിപ്പിച്ചിടുന്ന നൃപൻ ചത്തു കൃമിയായി പിറക്കുന്നു. ഈച്ച ചത്തോരു പൂച്ചയായിടുന്നു, ഈശ്വരന്റെ വിലാസങ്ങളിങ്ങനെ. കീഴ്മേലിങ്ങനെ മണ്ടുന്ന ജീവന്മാർ ഭൂമിയിന്നെത്ര നേടുന്നു കർമ്മങ്ങൾ. സീമയില്ലാതോളം പല കർമ്മങ്ങൾ ഭൂമിയിന്നെത്ര നേടുന്നു ജീവന്മാർ. അങ്ങനെ ചെയ്തു നേടി മരിച്ചുടൻ അന്യലോകങ്ങൾ ഓരോന്നിലോരോന്നിൽ ചെന്നിരുന്നു ഭൂജിക്കുന്നു ജീവന്മാർ. തങ്ങൾ ചെയ്തോരു കർമ്മങ്ങൾ തൻ ഫലം ഒടുങ്ങിടുമതൊട്ടു നാൾ ചെല്ലുമ്പോൾ ഉടനെ വന്നു നേടുന്നു പിന്നെയും. തന്റെ ഗൃഹത്തിങ്കൽ നിന്നുടൻ കൊണ്ടുപോന്ന ധനം കൊണ്ടു നാമെല്ലാം മറ്റെങ്ങാനും ഒരിടത്തിരുന്നിട്ടു വിറ്റുണെന്നു പറയും കണക്കിനെ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ, സച്ചിദാനന്ദ നാരായണ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ തന്നെ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു. ഇനി ആരാണ് ചൊല്ലുന്നത്? ഹരേ കൃഷ്ണ. ഞാൻ ചൊല്ലാം മാതാജി. ഹരേ കൃഷ്ണ. ഹരിനാരായണ ഗോവിന്ദ, ജയനാരായണ ഗോവിന്ദ. ഹരിനാരായണ ജയനാരായണ ജയ ഗോവിന്ദ ഗോവിന്ദ. കമലാവല്ലഭ ഗോവിന്ദ, കമലവിലോചന ഗോവിന്ദ. കമലാവല്ലഭ കമലവിലോചന കലിമലനാശന ഗോവിന്ദ. വാസുദേവാത്മജ ഗോവിന്ദ, വാസവമദഹര ഗോവിന്ദ. വാസുദേവാത്മജ വാസവമദഹര വസുധാവല്ലഭ ഗോവിന്ദ. ചക്രഗദാധര ഗോവിന്ദ, ചക്രനിഷേവിത ഗോവിന്ദ. ചക്രഗദാധര ചക്രനിഷേവിത നക്രമതാപഹ ഗോവിന്ദ. നീരജലോചന ഗോവിന്ദ, നീരദമോചന ഗോവിന്ദ. നീരജലോചന നീരദമേചന നാരദ സേവിത ഗോവിന്ദ. നന്ദകുമാരക ഗോവിന്ദ, വൃന്ദാവനചര ഗോവിന്ദ. നന്ദകുമാരക വൃന്ദാവനചര വന്ദിത ജനവര ഗോവിന്ദ. കൽമഷനാശന ഗോവിന്ദ, ജന്മവിനാശന ഗോവിന്ദ. കൽമഷനാശന ജന്മവിനാശന തന്മയ ചിന്മയ ഗോവിന്ദ. നിശ്ചല നിഷ്കള ഗോവിന്ദ, നിത്യനിരാമയ ഗോവിന്ദ. നിശ്ചല നിഷ്കള നിത്യം നിരാമയ നിർമ്മല രൂപമ ഗോവിന്ദ. സീതാവല്ലഭ ഗോവിന്ദ, രാധാവല്ലഭ ഗോവിന്ദ. സീതാവല്ലഭ രാധാവല്ലഭ ഭാമാവല്ലഭ ഗോവിന്ദ. ലക്ഷ്മീ വല്ലഭ ഗോവിന്ദ, ലക്ഷ്മണ പൂർവജ ഗോവിന്ദ. ലക്ഷ്മീ വല്ലഭ ലക്ഷ്മണ പൂർവജ ശിവരാസന ഗോവിന്ദ.
രാമ രഘൂത്തമ ഗോവിന്ദ ഭൃഗൂത്തമ ഗോവിന്ദ രാമ രഘൂത്തമ രാമ ഭൃഗൂത്തമ രാമയദൂത്തമ ഗോവിന്ദ ഉഗ്രപരാക്രമ ഗോവിന്ദ വിഗ്രഹ ഭീഷണ ഗോവിന്ദ ഉഗ്രപരാക്രമ വിഗ്രഹ ഭീഷണ സുഗ്രീവ പ്രിയ ഗോവിന്ദ ശ്രീവത്സാംഗിത ഗോവിന്ദ ഗോവത്സ പ്രിയ ഗോവിന്ദ ശ്രീവത്സാംഗിത ഗോവത്സ പ്രിയ ഹനുമൽ സേവിത ഗോവിന്ദ കേശവ മാധവ ഗോവിന്ദ മാധവ കേശവ ഗോവിന്ദ കേശവ മാധവ മാധവ കേശവ കാളിയ മർദ്ദന ഗോവിന്ദ അതസീമേ ജഗ ഗോവിന്ദ തുളസി ഭൂഷണ ഗോവിന്ദ അതസീമേ ജഗ തുളസി ഭൂഷണ കളമൃദുഭാഷണ ഗോവിന്ദ ഹരമേ ദുരിതം ഗോവിന്ദ കുരുമേ കുശലം ഗോവിന്ദ ഹരമേ ദുരിതം കുരുമേ കുശലം ഭവമേ ശരണം ഗോവിന്ദ ഹരിനാരായണ ഗോവിന്ദ ജയനാരായണ ഗോവിന്ദ ഹരിനാരായണ ജയനാരായണ ജയ ഗോവിന്ദ ഗോവിന്ദ ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ വിഷ്ണുപ്രിയ മാതാജി ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ നമുക്ക് തുടങ്ങാം മാതാജി. പ്രണാമം മാതാജി. ഞാൻ ഇന്നലെ പ്രഭുവിനെ കണ്ടിട്ടില്ല, പേഴ്സണൽ കാര്യം ഓക്കെ ഇന്നലെ പേഴ്സണൽ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നോണ്ട് ഞങ്ങൾക്ക് രണ്ടാൾക്കും ജോയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ല. സോറി. ഓക്കെ, കുഴപ്പമില്ല. ഞാൻ വിചാരിച്ചു പ്രഭുവിനെ കണ്ടില്ലല്ലോ, എന്ത് പറ്റി. നമുക്കിത് ക്ലാസ് ഞാൻ ആദ്യം തന്നെ ഹരേ കൃഷ്ണ നമുക്ക് ഇത് തുടങ്ങാം അല്ലെ. എന്നിട്ട് എല്ലാവർക്കും പ്രണാമം, എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതാപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിതാൻ ശ്രീ വിശാഖാന്വിതാൻ ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുരേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാ പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി നിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നമുക്ക് ഇന്നത്തെ അധ്യായം ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങള്. അപ്പൊ നമ്മള് ത്രിഗുണങ്ങളെ കുറിച്ച് നമ്മള് നേരത്തെ അധ്യായങ്ങളിൽ കണ്ടു. ഇതില് ഭഗവാൻ കുറച്ചും കൂടെ വളരെ കുറച്ചും കൂടെ ശ്രേഷ്ഠമായ ജ്ഞാനമായിട്ട് ഭഗവാൻ ഇതിൽ പറയുകയാണ് നമ്മളോട്. അപ്പൊ നമുക്ക് ആദ്യത്തെ അധ്യായം നിന്നിട്ട് 6ാമത്തെ അധ്യായം വരെ നമ്മളെ കുറിച്ചും, അതായത് ഈ ആത്മാവ് എന്താണെന്നും എങ്ങനെയാണ് ആത്മാവ് ബന്ധനാവണമെന്നും
അതുപോലെ തന്നെ ഒരു സ്ഥിരപ്രജ്ഞൻ എന്തെല്ലാം ചെയ്യണം, എങ്ങനെയുള്ള ആളായിരിക്കണം, എന്താണ് ഭഗവാനെ അറിയാനുള്ള ഇത്, അങ്ങനെ ഒരു സംക്ഷിപ്ത രൂപമായിട്ട് നമ്മൾ അധ്യായം 2 മനസ്സിലാക്കി. 3-ാമത്തെ അധ്യായത്തിലെ കർമ്മത്തിനെ പറ്റിയും അതിനെ ത്രിഗുണങ്ങൾ ബാധിച്ചിട്ടെന്നുള്ളത് നമ്മൾ അവിടെ കുറച്ച് മനസ്സിലാക്കുന്നുണ്ട്. 4-ാമത്തെ അധ്യായത്തില് ഭഗവാൻ പറയുന്നുണ്ട് ഭഗവാൻ ആരാണെന്ന്, ഭഗവാൻ എങ്ങനെയാണ് ഈ ഗുരുശിഷ്യ പരമ്പരയിൽ കൂടെ ഇത് അർജുനനെ എത്തിക്കണത്, നമ്മുടെ ഈ ജ്ഞാനം അർജുനനിൽ വരെ എത്തണത് എന്തുകൊണ്ടാണ്, ഇത് ഒരിക്കൽ നശിച്ചു പോയതാണ്, എന്നിട്ട് തിരിച്ചും ഭഗവാൻ ഇപ്പൊ അർജുനന് പറഞ്ഞു കൊടുത്തത് നമ്മളെ പോലെയുള്ളവർക്ക് കിട്ടാനായിട്ടാണ്. അങ്ങനെ പറഞ്ഞിട്ട് പിന്നെ 5-ാമത്തെ അധ്യായത്തിലും കർമ്മത്തിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞ് 6-ാമത്തെ അധ്യായത്തിൽ ധ്യാന യോഗത്തിനെ പറയുന്നു. പിന്നെ 7 മുതൽ 12 വരെ നമ്മൾ പറഞ്ഞു വളരെ മുഖ്യമായിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് ഭക്തി ചെയ്യേണ്ടത് നമുക്ക് അറിയില്ല അല്ലെ, അറിയില്ലായിരുന്നു. നമ്മൾക്കൊക്കെ ഭക്തി ഉണ്ട് എന്നുള്ള നമ്മൾ വിചാരിക്കുന്നത് അമ്പലത്തിൽ പോയി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഭക്തി ആയി എന്നുള്ള ഒരു കൺസെപ്റ്റിലാണ് നമ്മൾ ഇരുന്നിരുന്നത്. കാരണം നമ്മൾ എന്നും പോകണുണ്ടല്ലോ, നമ്മളെല്ലാം ചെയ്യണുണ്ടല്ലോ, പിന്നെ എന്താന്ന് നമ്മൾ ചോദിക്കാറുണ്ട്. പക്ഷെ ഭഗവാൻ ഇവിടെ എന്താണ് ഭക്തി എന്നും ആ ഭക്തി എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും എന്ത് ചെയ്താലാണ് സാക്ഷാത് പരമ ദിവ്യോത്തമമായ പുരുഷനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് വിശദമായിട്ട് ഭഗവാൻ പറഞ്ഞു തന്നു അല്ലെ. അത് ഒരു കണക്കിന് നമുക്കറിയാം വേദങ്ങളുടെ സാരാണ് ഭഗവത്ഗീത. ആ ഭഗവത്ഗീതയിൽ തന്നെ വളരെ വിശേഷപ്പെട്ട ഭാഗമാണ് ഈ 7 മുതൽ 12 വരെ നമുക്ക് ഭഗവാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പൊ അതില് അർജുനന് ഭഗവാന്റെ വിഭൂതികളെ പറ്റി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ ഭഗവാൻ അത് എങ്ങനെയാണ് ഈ പ്രകൃതിയില് അത് ഭഗവാൻ വിസ്തരിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതിന്റെ വിശ്വരൂപ ദർശനം കൊടുത്തിട്ട് അർജുനൻ ആകെ എന്താ പറയാ ഒരു ഭയചകിതനാവാണ് അല്ലെ. കാരണം അത്രയും അനന്തമായിട്ടുള്ള ഭഗവാന്റെ ആ വിഭൂതികൾ കണ്ടിട്ട് അതെല്ലാം അത് സഞ്ജയനാണ് നമുക്ക് അർജുനന്റെ ആ കാഴ്ച സഞ്ജയന് കാണാൻ പറ്റിയത് എങ്ങനെയുണ്ടാണ് ദിവ്യ ചക്ഷുഷുള്ളതുകൊണ്ട്. അപ്പൊ അതെല്ലാം ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നു. പിന്നെ ഭക്തിയോഗം, ഭഗവാന്റെ ശരിയായ ഒരു ഭക്തനാണ് അർജുനൻ എന്നുള്ള ഇതിന് ഭക്തിയോഗത്തിൽ കൂടെ തിരിച്ചും നമുക്ക് എങ്ങനെയാണ് ഭഗവാനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്നുള്ള ആ പടികൾ നമ്മൾ കണ്ടു. പിന്നെ ഇന്നലെ നമ്മൾ പ്രകൃതി എന്താണ്, പുരുഷൻ, അതെല്ലാം അർജുനൻ തിരിച്ച് ഭഗവാനോട് ചോദിക്കുമ്പോൾ അതില് വളരെ ക്ലിയർ ആയിട്ട് ഭഗവാൻ എല്ലാം പറഞ്ഞു കൊടുക്കാണ്. പ്രകൃതി എന്താണ്, പുരുഷൻ എന്താണ് അല്ലെ. അപ്പൊ ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് ഇന്നിപ്പോ ഭഗവാൻ പറയാൻ പോണത് ഭൗതികതയിലെ ഗുണങ്ങളുടെ വിശേഷങ്ങളാണ്. ആ ഗുണങ്ങളെ ഭഗവാൻ ഇതില് ക്ലിയർ ആയിട്ട് നമുക്ക് പറഞ്ഞു തരാൻ നോക്കാണ്. അപ്പൊ നമുക്കത് മനസ്സിലാക്കാം ഇന്ന് ഭഗവാൻ എന്തൊക്കെയാണ് നമുക്ക് പറയണെന്നുള്ളത്. ഹരേ കൃഷ്ണ. നാരായണ നമസ്കൃത്യ നാരം ജീവനരോത്തമം ദേവീം സരസ്വതീം വ്യവസന്തോജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതുത്തമ ശ്ലോകേ ഭക്തിർഭവതിനഷ്ടയും മൂകം കരോതി വാചാലം ഭംഗം ലംഘേതേ ഗിരിം യത്കൃപാതമഹമന്ദേ ശ്രീഗുരും ദീനതാരിണം പരമാനന്ദ മാധവം ശ്രീ ചൈതന്യമീശ്വരം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീല പ്രഭുപാദിക്ക് ജയ്, ശ്രീല ഗുരുദേവിക്ക് ജയ്, നിതായ് ഗൗര ഹരി ഹരി ബോൽ. ശ്രീ രാമനിഷ്ഠ പ്രഭുജിക്ക് ജയ്. ശ്രീ രാധാ ഗോവിന്ദിന്റെ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ 42ാമത്തെ മലയാളം ബാച്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. നമുക്ക് നോക്കാം. മാതാജി കാണാൻ പറ്റുന്നുണ്ടോ? ഹരേ കൃഷ്ണ. കാണാം മാതാജി, കാണാം മാതാജി. ഹരേ കൃഷ്ണ. അധ്യായം 14 കാണുന്നുണ്ട്. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. നമുക്കറിയാം എന്തൊക്കെയാണ് ത്രിഗുണങ്ങൾ എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് അല്ലെ. സത്വം, രജസ്, തമസ്. ഇനിയിപ്പോ ആ ഗുണങ്ങൾ ഓരോ വ്യക്തിയിലും എങ്ങനെയാണ് ബാധിക്കുന്നതും ആ വ്യക്തി എങ്ങനെയാണ് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുക, അങ്ങനെയുള്ള ഗുണങ്ങളിൽ അടിമപ്പെട്ടിട്ടുള്ള, അതായത് ആ ഗുണങ്ങളുടെ സ്വാധീനത്തിൽ കൂടെയുള്ള വ്യക്തികൾ എങ്ങനെ ഭഗവാനെ മനസ്സിലാക്കുന്നു, അവർക്കുള്ള പ്രത്യേകതകൾ എന്തൊക്കെയാണ്, അതെങ്ങനെ ഭഗവാൻ നമുക്ക് ഇതിൽ പറഞ്ഞു തരികയാണ്. ശ്രീ ഭഗവാനുവാച പരം ഭൂയ പ്രവക്ഷ്യാമി ജ്ഞാനാനാം ജ്ഞാനമുത്തമം യജ്ഞാത്വാ മുനയഃ സർവേ പരാം സിദ്ധിമിദോ ഗതാഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഏതൊന്ന് അറിഞ്ഞുകൊണ്ടാണോ ഋഷികളെല്ലാം തികഞ്ഞ പരിപൂർണത നേടിയിട്ടുള്ളത്, സർവോത്കൃഷ്ടമായ ആ പരമജ്ഞാനത്തെ പറ്റി ഞാൻ വീണ്ടും നിന്നോട് പറയാം. അപ്പൊ ഭഗവാൻ ഇവിടെ അർജുനനോട് പറയാണ്, ഋഷിമാര് അല്ലെ, നമ്മൾ പറയും ഈ നമ്മൾ തന്നെ ഇപ്പൊ നമ്മൾ അധികം മനസ്സിലാക്കുന്നത് എന്താ വെച്ചാൽ
എത്രയോ കാലങ്ങൾക്ക് മുമ്പ് തന്നെ അവര് നമുക്ക് ഇന്നത്തെ സയന്റിസ്റ്റ് എല്ലാം കണ്ടുപിടിച്ച പല കാര്യങ്ങളും നമ്മുടെ പുരാണങ്ങളിലെല്ലാം പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് അവർക്ക് അത്രയും ആ പവർഫുൾ ആയിരുന്നു അവരല്ലേ? കാരണം അവർക്ക് യോഗത്തിൽ കൂടെ ജ്ഞാനം സിദ്ധിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള അതേ ആൾക്കാർക്ക് തന്നെ ഭഗവാനെ പറ്റിയുള്ള ജ്ഞാനം വളരെ ക്ലിയർ ആയിട്ട് അവർക്ക് അറിയാം. കാരണം അവര് ഭഗവാന് സേവനങ്ങൾ ചെയ്യണതാണ്. അപ്പൊ ഭഗവാൻ ഇവിടെ പറയാണ്, ഏതൊന്ന് അറിഞ്ഞത് കൊണ്ടാണോ, അപ്പൊ ഏതാണ് ആ പരമസത്യത്തിനെ അറിഞ്ഞത് കൊണ്ടാണ് അവരെല്ലാവരും സർവോർക്കിഷ്ടമായ പരമജ്ഞാനത്തെ വീണ്ടും ഞാൻ നിന്നോട് പറയാം. ഭഗവാൻ എപ്പോഴും പറയുന്നുണ്ട് വീണ്ടും ഞാൻ നിന്നോട് പറയാം എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം ഇത് ഇവിടെ ഉണ്ടായിരുന്നതാണ്. ഒരിക്കൽ ഉണ്ടായിരുന്നതിന് ക്ഷയിച്ചപ്പോൾ അത് തിരിച്ചും ഭഗവാൻ വന്ന് നമുക്ക് തരികയാണ്. അതാണ് നമ്മൾക്കറിയാം ഇത് സനാതനമായിട്ടുള്ളതാണ് അല്ലെ, എന്നും നിലനിൽക്കുന്നതാണ്. ഇതൊരിക്കലും ഒരു വസ്തു നമ്മൾ ഒരിക്കലും നശിക്കില്ല. നശിക്കാനായിട്ട് ഭഗവാനായിട്ട്, അതായത് ഭഗവാൻ അതിനെ ഒരിക്കലും നശിക്കാത്ത വിധം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പുള്ള ആ ഭഗവത്ഗീതയുടെ രാജഋഷികൾക്കെല്ലാം കൊടുത്തിരുന്നു. അന്നത്തെ ആൾക്കാരെല്ലാം രാജഋഷികളാണ്. ഇപ്പൊ ഇവിടെ പറയുന്നുണ്ട് ഭഗവാൻ ഋഷികൾക്ക് എല്ലാം തികഞ്ഞ പരിപൂർണത നേടിയിട്ടെന്ന് പറയുമ്പോൾ അന്നത്തെ രാജാക്കന്മാര് പോലും ഋഷികളുടെ തുല്യരായിട്ടാണ് ജീവിച്ചിരുന്നത്. അപ്പൊ അവർക്ക് പറഞ്ഞു കൊടുത്ത ആ ജ്ഞാനം, അതായത് എന്തൊരു കാര്യമാണെങ്കിലും കാലക്രമത്തിൽ അത് ഇല്ലാണ്ടാവണ പോലെ തന്നെ ആ ജ്ഞാനവും കൈമാറി വന്നപ്പോൾ അതിന്റെ ആ മൂല്യം കുറഞ്ഞപ്പോ ഭഗവാൻ എന്തായി? ഭഗവാൻ അത് അർജുനനെ സാക്ഷിയാക്കി നിർത്തിയിട്ട് നിമിത്തമാത്രം അപസവ്യ സാജിൻ, അർജുനോട് പറയണത് എന്താ? നീ എന്റെ ഒരു ഉപകരണമായിട്ട് നിന്നാൽ മാത്രം മതി. ബാക്കി ഭഗവാൻ വിശ്വരൂപം കാണിച്ചു കൊടുക്കുമ്പോൾ പറയണ്ടല്ലേ, എല്ലാവരും ഒരിക്കൽ മരിച്ചു കഴിഞ്ഞതാണ്, പക്ഷെ അർജുന ആ യശസ് നിനക്ക് ഞാൻ തരികയാണെന്ന്. അത് കാരണം എന്താ? ഭഗവാന്റെ ഭക്തനാണ് അല്ലെ അർജുനൻ. അപ്പൊ അതേപോലെ ഭഗവാൻ ഇവിടെ പറയാണ് വീണ്ടും ഞാനിത് നിന്നോട് പറഞ്ഞു തരാം. അപ്പൊ എന്താ നമുക്ക് നോക്കാം. 2ാമത്തെ ശ്ലോകം. ഇദം ജ്ഞാനമുപാശ്രിത്യ മമ സാധർമ്യമാഗതാഃ സർഗേ ദീനോപജായന്തെ പ്രളയേന വ്യഥന്തി ച. ഭഗവാൻ പറയണു, ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് എന്റേതിനു സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയും. അങ്ങനെ ഉറച്ചു നിന്നു കഴിഞ്ഞാൽ ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുകയുമില്ല, പ്രളയകാലത്ത് ആകുല ചിത്തനവും ആവുകയില്ല. ഭഗവാൻ ഇവിടെ നമ്മളോട് പറയാണ്, ഭഗവാൻ ഈ ജ്ഞാനത്തിൽ ഏതാ ജ്ഞാനാണ്? ഞാൻ ആരാണെന്നും ഭഗവാൻ ആരാണെന്നും ഈ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്നുള്ള ഇത് ഭഗവാൻ നമുക്ക് ഓൾറെഡി പറഞ്ഞു അല്ലെ. ഭക്തിയുടെ സേവനത്തിലൂടെ ഭക്തിയോടുകൂടെ ഭഗവാനെ എപ്പോഴും മനസ്സിൽ വെച്ച് മനസ്സിൽ വെച്ച് എന്തും ചെയ്യണ ഒരാള് ഭഗവാന്റെ ധാമത്തിൽ എത്തിച്ചേരും. അങ്ങനെ ഭഗവാന്റെ ധാമം നമ്മൾ കണ്ടു. ഭഗവാന്റെ ധാമം എവിടെയാണെന്നുള്ളതെല്ലാം ആ ഗോലോക ഇതില് വിസ്തരിച്ചപ്പോ നമ്മൾ മനസ്സിലാക്കി. അവിടെ എത്തണമെന്നുണ്ടെങ്കിൽ നമ്മള് എപ്പോഴും ഭഗവാന്റെ സതതം ചിന്തയന്തോമാ. അപ്പോ ഏജന പര്യുപാസതേ. അപ്പൊ അങ്ങനെ ഭഗവാൻ പറയണത് അറിയുമ്പോ അതേപോലെ നമ്മൾ നിൽക്കുകയാണെങ്കിൽ അവർക്ക് എങ്ങനെയുണ്ടാവുന്ന പറയണത്? സൃഷ്ടി, അതായത് നമ്മള് ഈ പ്രളയത്തിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അതായത് കാരണോദകശായി വിഷ്ണു നമ്മൾ കണ്ടുല്ലേ, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണുവിനെ 3 വിഷ്ണു രൂപങ്ങളെ പറ്റി പറഞ്ഞപ്പോ പറഞ്ഞു ഈ വിശ്വരൂപത്തിനെ ശരിയായിട്ട് അറിയുന്നവൻ ഭഗവാനെ മനസ്സിലാക്കാനായിട്ടുള്ള ആളാണെന്നും അദ്ദേഹത്തിന് ആ ജ്ഞാനം ലഭിക്കുന്നു പറഞ്ഞു. അപ്പൊ അതേപോലെ ഭഗവാൻ ഇവിടെ പറയണത് എന്താ വെച്ചാൽ, അതായത് പ്രളയത്തിന് മുമ്പ്, അതായത് സൃഷ്ടി നടത്തുമ്പോൾ എങ്ങനെയാണോ ഭഗവാൻ കാരണോദകശായി വിഷ്ണുവിൽ നിന്ന് വന്ന ഈ ബ്രഹ്മാണ്ടങ്ങളെല്ലാം ഈ ഗർഭോദകശായി വിഷ്ണു ഉൾപോയി അതിൽ നിന്ന് ബ്രഹ്മാവ് വന്നിട്ട് ഈ ബ്രഹ്മാവ് എങ്ങനെയാണോ ഈ ജീവജാലങ്ങളെ, അതായത് കണ്ട എല്ലാ എന്താണ് ചരങ്ങളും അചരങ്ങളുമായി എല്ലാത്തിനെയും സൃഷ്ടിച്ചിട്ട് ഒരു ബ്രഹ്മാവിന്റെ പകലില് ബ്രഹ്മാവിന്റെ രാത്രി വരുമ്പോ ഇത് തിരിച്ചും എന്താ പറയാ ഗർഭോദകശായി വിഷ്ണുവിലേക്കും ഗർഭോദകശായി വിഷ്ണുവിൽ നിന്ന് അതെല്ലാം ക്ഷീരോദകശായി വിഷ്ണുവിലും പോയി അവിടെ അത് നിദ്രയിൽ ഇരിക്കുമ്പോ ഭഗവാന്റെ ഇച്ഛപ്രകാരം തിരിച്ചും സൃഷ്ടി നടത്താണ്. അപ്പോ ആ അതായത് ചക്രം, ജനന മരണ ചക്രം എന്ന് തന്നെ പറയാം. അപ്പൊ അതില് വരാതെ നമ്മുടെ ഈ ജന്മം എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് മനസ്സിലാക്കി അത് അതേപടി നമ്മൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കിയാൽ നമുക്ക് ഭഗവാന്റെ നാമത്തിൽ പോകുമ്പോ എങ്ങനെയാണ് ഭഗവാന്റെ നാമത്തിൽ ഇരിക്കുക? ഭഗവാനോട് സമാനമായ അതീന്ദ്രിയ ഭാവം എന്നാ പറയുന്നത്. അതായത് നമ്മളിപ്പോ വിഷ്ണു ലോകങ്ങളെ പറ്റി മനസ്സിലാക്കി, പല വിഷ്ണു ലോകങ്ങളും ഇഷ്ടംപോലെ വിഷ്ണു ലോകങ്ങള് ഉണ്ടല്ലേ. അപ്പൊ ആ വിഷ്ണു ലോകങ്ങളിലെ ഭഗവാന്റെ പാർഷദന്മാരെല്ലാവരും ഭഗവാനെ പോലെ തന്നെയാണ്.
എന്താണ് ശംഖുചക്ര ഗദാപത്മത്തോടു കൂടി വനമാലയെല്ലാം ചാർത്തി ഭഗവാന്റെ പോലെ തന്നെ സ്വരൂപം അല്ലെ. അപ്പൊ പലതരം മുക്തികളുണ്ട്. അതില് സായുജ്യം, സാരൂപ്യം, സാലോക്യം, സാഷ്ടി, സായുജ്യം. അപ്പൊ സായുജ്യമല്ല, ഇത് സാരൂപ്യം. ഭഗവാന്റെ തന്നെ ഭഗവാന്റെ ലോകത്തില് ഭഗവാനെ പോലെ തന്നെ നമുക്ക് നിൽക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ നിൽക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ അതിലും അവിടെ ഇരുന്ന് നമ്മൾ ഭക്തി ചെയ്താലാണ് നമുക്ക് ഗോലോക വൃന്ദാവനത്തിലേക്ക് എത്താൻ പറ്റും. അപ്പൊ എന്നാലും ജനന മരണ ചക്രങ്ങളിലേക്ക് നമുക്ക് തിരിച്ചു വരേണ്ട വരുന്നില്ല. അപ്പൊ അതാണ് ഭഗവാൻ പറയണത്. ഈ ജ്ഞാനത്തില്, ഏത് ജ്ഞാനത്തിലാണ് ഭഗവാൻ എങ്ങനെയാണ് നമ്മൾ ഭക്തിയുത സേവനത്തിൽ കൂടെ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നത് എന്ന് മനസ്സിലാക്കിയാൽ നമുക്ക് സൃഷ്ടിസ്ഥിതി പ്രളയത്തിലേക്ക് തിരിച്ച് ഓർത്ത് നമ്മൾ ദുഃഖിക്കേണ്ട വരില്ല. പിന്നെ ഭഗവാൻ ഇവിടെ നമുക്ക് വളരെ ഇത് പറഞ്ഞു തരികയാണ്. നമ്മൾ 7-ാം അധ്യായത്തിലും ഭഗവാൻ നമുക്ക് തന്നു. ഇതിലും ഭഗവാൻ എന്താ പറയണത്? സർവയോനീഷു കൗന്ദേയ മൂർത്തയ സംഭവന്തിയ താസാം ബ്രഹ്മ മഹത് യോനി അഹം ബീജപ്രദപിത. അല്ലയോ കുന്തിപുത്ര, നാനാരൂപത്തിലുള്ള ജീവിവർഗങ്ങൾക്കെല്ലാം ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മം എടുക്കാൻ അവസരം നൽകിയത് ഞാനാണ്. അവയുടെ ബീജപ്രദാതാവായ പിതാവും ഞാൻ തന്നെ എന്നറിയണം. ഭഗവാൻ ഇതിനു മുമ്പ് നമുക്ക് പറഞ്ഞു തന്നു അഹം ബീജപ്രദപിത എന്നല്ലേ. ഇത് ഇവിടെയും ഭഗവാൻ പറയണു സർവയോനിഷു കൗന്ദേയ. അതെങ്ങനെയാ ഭഗവാൻ സൃഷ്ടി നടത്തുന്നത്? ഈ ഭൗതിക പ്രകൃതിയുടെ ഒരു കടാക്ഷം, ഭഗവാന്റെ ഒരു കടാക്ഷം കൊണ്ടാണ് ഈ സൃഷ്ടികളെല്ലാം സംഭവിക്കണതെന്ന് നമ്മൾ മനസ്സിലാക്കി. അപ്പോ ഭഗവാൻ അത് പറയാണ്, ഞാനാണ് എല്ലാത്തിന്റെയും പിതാവ്, എന്നിൽ നിന്നാണ് ഈ എല്ലാ ജഗത്തും ഉത്ഭവിക്കുന്നത് എന്ന് ഭഗവാൻ പറഞ്ഞു തരികയാണ്. ശ്രീകൃഷ്ണ ഭഗവാനാണ് ജീവസത്തകൾക്കെല്ലാം ആദി പിതാവെന്ന് ഈ ശ്ലോകം സ്പഷ്ടമാക്കുന്നുണ്ട്. ഭൗതികവും ആത്മീകവുമായ പ്രകൃതിയുടെ സംയോഗമാണ് ജീവസത്തകൾ. അങ്ങനെയുള്ള ജീവസത്തകൾ ഭൂലോകത്തിൽ മാത്രമല്ല ബ്രഹ്മാവ് വാഴുന്ന സമുന്നത ഗ്രഹത്തിൽ പോലും കാണപ്പെടുന്നു. അപ്പൊ നമ്മൾ വിചാരിക്കുന്നുണ്ടാവും ഈ ഭൂമിയിൽ മാത്രമേ ഉള്ളൂ ജീവജാലങ്ങൾ എന്ന്. അല്ല, ജീവജാലങ്ങൾ ഭൂമിയുടെ അടിയിൽ ജീവിക്കണമുണ്ട്, തീയിലുള്ള ഉണ്ട്, ഈവൻ സൂര്യനിൽ പോലും. അതായത് നമ്മുടെ മനുഷ്യ ശരീരത്തിന്റെയോ അല്ലെങ്കിൽ മനുഷ്യന്റെ ബുദ്ധിക്കോ ചിന്തിക്കണ പോലെ തന്നെയല്ല എല്ലാം ഉണ്ടാവണത്. കാരണം എന്താന്ന് വെച്ചാൽ ഓരോ സ്ഥലത്ത് ഇപ്പം നമുക്ക് ചന്ദ്രനിൽ പോകണമെങ്കിൽ നമ്മൾ അതിനനുസരിച്ചുള്ള ഡ്രസ്സ് ഇടണം അല്ലെ, അതിനനുസരിച്ചുള്ള കവറിങ് എല്ലാം ചെയ്ത് ഓക്സിജന്റെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ ആ ഓക്സിജന്റെ ഇതെല്ലാം എടുത്തിട്ടാണ് നമ്മൾ ചന്ദ്രനിൽ പോകാൻ പറ്റുക. അപ്പൊ ഓരോരോ സ്ഥലങ്ങളിൽ പോണതിന് അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്. ഇപ്പോ കടലിന്റെ അടിയിൽ പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ കടലിലേക്ക് ഇടാൻ പറ്റിയ തരത്തിലുള്ള ഡ്രസ്സ് ഇട്ടിട്ട് പോയാലേ കടലിൽ പോകാൻ പറ്റുള്ളൂ അല്ലെ. അപ്പൊ അതേപോലെ തന്നെ ഓരോ ഗ്രഹങ്ങളിലേക്കും അല്ലെങ്കിൽ ഓരോന്നിന്റെ ഉള്ളിലും അതിന് പറ്റിയ തരത്തിലുള്ള ജീവജാലങ്ങൾ ഉണ്ട് എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ എല്ലായിടത്തും അഗ്നിയിൽ പോലും ജീവികളുണ്ട്. അപ്പൊ ആ അഗ്നിയിൽ ജീവിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ജീവജാലങ്ങൾ ഉണ്ടാവും. അതാണ് അഗ്നിയിൽ പോലും ജീവജാലങ്ങളുണ്ട്. പിന്നെ നമുക്കറിയാം വെള്ളത്തിലുണ്ട്, ഭൂമിയുടെ ഉള്ളിലും അല്ലെ, എത്രയോ ഉള്ളിലേക്ക് പോകുന്നതോറും അതിന് പറ്റിയ തരത്തിലുള്ള ജീവജാലങ്ങളുണ്ട് എന്നുള്ളത് നമുക്ക് അത്യാവശ്യം നമ്മുടെ ഈ ബുദ്ധിക്ക് നമുക്ക് ഗ്രഹിക്കാൻ പാകത്തിനുണ്ട്. പക്ഷെ നമ്മുടെ ബുദ്ധിക്കും അപ്പുറമാണ് ഭഗവാൻ പറയുന്നത് അഗ്നിയിലും സൂര്യനിലും എല്ലായിടത്തും അതിന്റെ അന്തരീക്ഷത്തിൽ ജീവിക്കാൻ പറ്റിയ തരത്തിലുള്ള ജീവജാലങ്ങളുണ്ട്. ഈ നമ്മൾ ഇന്നലെയും കണ്ടു, ഇതൊരു ട്രീ ആണ്. ഭഗവാൻ ഇതിലെന്താ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാല് ഇവിടെ താഴത്തുള്ള ജലജീവികള്, പിന്നെ സ്ഥാവരങ്ങള്, അതായത് അൺമൂവബിൾ, നമ്മള് ചലനം ഇല്ലാത്തത്, അതായത് വൃക്ഷങ്ങള്, ചെടികള്, പൂക്കള്, അങ്ങനെ അല്ല, പൂക്കളല്ല ചെടികൾ അങ്ങനെയുള്ളത്. പിന്നെ എന്താ പറയാ ഈ പ്രാണിവർഗങ്ങള് അല്ലെ, അത് കഴിഞ്ഞ പക്ഷി മൃഗാദികള്, പിന്നെ മാമൽസ് എന്ന് പറയുന്ന പോലെ പുലി, പശു, അങ്ങനെയുള്ള കുരങ്ങൻ, അങ്ങനെയുള്ളത്, പിന്നെ മനുഷ്യൻ. അപ്പോ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് 84 ലക്ഷം ജീവജാലങ്ങൾ ഉള്ള ഇതിനെ പറ്റി നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് അല്ലെ. നമ്മൾ എന്താ പറയാ, ഒരു ജീവാത്മാവ് അതിന്റെ ശരിയായിട്ടുള്ള വിധത്തിൽ ജീവിക്കാണ്ട് ഭൗതികതയുമായി ബന്ധപ്പെട്ട് കൂടുതലായിട്ട് ആസക്തിയോടുകൂടെ ജീവിച്ചാൽ അതിന്റെ കർമ്മത്തിനനുസരിച്ചിട്ടുള്ള പ്രകൃതത്തിലുള്ള ഒരു ജീവശരീരം അതിന് കിട്ടും. ആ ജീവശരീരം അതിന് കിട്ടുമ്പോൾ അത് മനുഷ്യ ജീവിതം കിട്ടിയത് തന്നെ വളരെ ശ്രേഷ്ഠമായിട്ടുള്ളതാണ് മനുഷ്യ ശരീരം എന്ന് പറയുന്നത്. അപ്പൊ ഈ മനുഷ്യ ശരീരം കിട്ടിയത് നമ്മൾ ഭഗവാനെ മനസ്സിലാക്കുന്നതിന് പകരം നമ്മൾ ഈ ഭൗതികതയോട് കൂടി ചേർന്നതോടുകൂടെ നമ്മളിലുള്ള ഗുണങ്ങളുടെ വ്യത്യാസത്തിനനുസരിച്ചിട്ടുള്ള ഏത് ജീവജാലങ്ങളാണെങ്കിലും നമുക്കാവാം, എങ്ങനെ വേണമെങ്കിലും. ഒരു പുഴു മുതല്
പൂച്ചയോ എന്താണ് പാമ്പോ, അതായത് നമ്മുടെ ഗുണങ്ങള്, എന്ത് ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താണ് കാമക്രോധ മോഹ ലോഭ മത മാത്സര്യം എന്ന് പറഞ്ഞ നമ്മളുടെ ഈ ഇതുണ്ടല്ലോ, ഇപ്പൊ ഈ ചീത്തയായ ചില ഗുണങ്ങളുണ്ട്. അതിനെ നമുക്ക് മാറ്റിയെടുക്കാത്ത പക്ഷത്തോളം നമ്മള് ഈ ഭൗതികതയിലേക്ക് വീണ്ടും വീണ്ടും ചേരുകയാണ്. അങ്ങനെ അത് എത്ര ഉണ്ടെന്ന് നമ്മൾ 84 ലക്ഷം ഏതൊക്കെയാണെന്ന് നോക്കാം. അതായത് ഈ കാണുന്ന മനുഷ്യ വർഗങ്ങളാണ്, മനുഷ്യവർഗം എന്നാ പറയാ. ഇത് തന്നെ 4 ലക്ഷം മനുഷ്യവർഗങ്ങൾ ഉണ്ടെന്ന് പറയും. പിന്നെ ഈ കാണുന്നത്, അതായത് ഈ സിംഹം അങ്ങനെയുള്ള എല്ലാ ജീവജാലങ്ങളെ എല്ലാത്തിനും കൂടെ ഒരു 10 ലക്ഷം, 30 ലക്ഷം ഉണ്ട്. ഇത് 30 ലക്ഷം ഉണ്ട്. പിന്നെ പക്ഷി മൃഗാദികള് എല്ലാം 10 ലക്ഷം. പിന്നെ ഉരകങ്ങള് അങ്ങനെയുള്ള ജീവികളൊക്കെ ഉണ്ടല്ലോ, ഈ ഇൻസെക്ട്സ്, അതെല്ലാം കൂടെ ചേർന്നത് ഒരു 11 ലക്ഷം. ജലജീവികള് 9 ലക്ഷം. മരങ്ങള് സ്ഥാപനങ്ങളെല്ലാം 20 ലക്ഷം. അങ്ങനെയാണ് 84 ലക്ഷം. അപ്പൊ നമുക്കറിയില്ല ഈ 20 ലക്ഷം വർഗങ്ങളാണ്, എന്താ പറയുക, സസ്യലതാദികൾ എന്ന് 20 ലക്ഷം ഉണ്ടെന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഇത് ഭഗവാൻ പറയണെന്ന് വെച്ചാൽ പ്രഭുപാദ നമുക്ക് എല്ലാ വൈദിക ഗ്രന്ഥങ്ങളിൽ നിന്നുള്ള നോളജാണ് ഈ തരുന്നത്. അതേപോലെ 4 ലക്ഷം മനുഷ്യവർഗങ്ങൾ ഉണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ ഓരോന്നും എല്ലാം കൂടെ കൂട്ടുമ്പോൾ നമുക്ക് 84 ലക്ഷം ജീവജാലങ്ങളെ കിട്ടും. ഈ 84 ലക്ഷം ജീവജാലങ്ങളും എവിടെന്നാ പറഞ്ഞത്? അഹം ബീജ പ്രദ പിതാ എന്ന ഭഗവാൻ പറഞ്ഞത്. ഇതിന്റെ എല്ലാത്തിന്റെയും പിതാവ് ഭഗവാനാണ്. ഭഗവാനിൽ നിന്നാണ് നമുക്ക് ഇതെല്ലാം വരുന്നത്. ഇതെല്ലാം ഭഗവാന്റെ തന്നെ സൃഷ്ടിയുടെ ഒരു ഭാഗമാണ്. ഹരേ കൃഷ്ണ. 5-ാമത്തെ ശ്ലോകം. സത്വം രജസ്തമാ ഇതി ഗുണാ പ്രകൃതി സംഭവാഃ നിബന്ധന്തി മഹാബാഹോ ദേഹേ ദേഹിനം അവ്യയം. ഹേ മഹാബാഹുവായ അർജുന, 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി. നമ്മളത് മനസ്സിലാക്കി. സത്വം, രജസ്, തമസ്. ശാശ്വതനായ ജീവാത്മാവിന് പ്രകൃതി സംയോഗം ഉണ്ടാകുന്നതോടെ അത് ഈ ഗുണങ്ങളാൽ ബദ്ധനാകുന്നു. അപ്പൊ എങ്ങനെയാണ് ഈ ഗുണങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്നത് എന്ന് പറയണം. അപ്പൊ നമ്മുടെ ജീവസത്ത, അതായത് ജീവാത്മാവ് ശാശ്വതമാണ്. എന്നാൽ ഈ ശാശ്വതമായ ജീവാത്മാവ് വ്യാമോഹത്തിൽ അകപ്പെടുമ്പോൾ ആ ജീവാത്മാവിന്റെ വ്യാമോഹം എന്ന് പറയുന്നത് ശാശ്വതമായിട്ട് മാറുകയാണ്. എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ആഗ്രഹങ്ങൾ നിൽക്കണം അല്ലെ? ഈ ആഗ്രഹങ്ങൾക്കനുസരിച്ച് എന്താവണം? അത് വീണ്ടും ജന്മങ്ങൾ എടുക്കണം. അപ്പോ ആ ശാശ്വതമായിട്ടുള്ള നമ്മളുടെ ജീവാത്മാവിനെ ശാശ്വതമല്ലാത്ത ഈ ഭൗതിക ജീവിതത്തിൽ നിന്ന് മാറ്റണം എന്നുണ്ടെങ്കിൽ നമ്മളുടെ മനസ്സില് ഭഗവാനെ കുറിച്ചുള്ള ചിന്തകളാണ് വരേണ്ടത്. അതായത് എപ്പോഴും ഭഗവാന്റെ ലീലകള്, കഥകള്, ഭഗവാനെ പറ്റിയുള്ള കാര്യങ്ങൾ സംസാരിക്കുക, ഭഗവാന് വേണ്ടി സേവനം ചെയ്യുക. നമ്മള് പലതരത്തിലുള്ള സേവനങ്ങളെ പറ്റി നമ്മൾ പറഞ്ഞു അല്ലേ? ഭഗവാൻ തന്നെ നമുക്ക് പറഞ്ഞു തന്നു 12-ാമത്തെ അധ്യായത്തിൽ നമ്മൾ എങ്ങനെ സേവനം ഭഗവാന് ചെയ്യണം. മൻ തൻ ധൻ അല്ലെ? മനസ്സുകൊണ്ട് ഭഗവാനെ പൂജിക്കുക, ശരീരം കൊണ്ട് ഭഗവാന് വേണ്ടി സേവകൾ ചെയ്യാൻ അംബരീഷ മഹാരാജാവ് ചെയ്തിട്ടുള്ളത് പോലെ ധനം, നമ്മുടെ കയ്യിലുള്ള ധനം ഭഗവാന് കൊടുക്കുക. ഭഗവാന് തരികയെന്ന് തന്നെ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താന്ന് വെച്ചാല് നമ്മൾ എത്ര പുണ്യകർമ്മങ്ങൾക്ക് വേണ്ടി പണം ചെലവാക്കിയാലും എന്താണ്? ക്ഷീണേ പുണ്യ മർത്യലോകം വിശന്തി. അതായത് പുണ്യം നശിക്കുമ്പോൾ തിരിച്ച് നമ്മള് ഈ മർത്യലോകത്തിൽ വന്ന് ജനിക്കണം. അതേസമയം നമ്മുടെ പാപകർമ്മങ്ങൾ മാറ്റാൻ നമ്മൾ ഭഗവാന് വേണ്ടി സേവ ചെയ്താൽ, അതിനു വേണ്ടി വിനിയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഒരിക്കലും തിരിച്ച് നമ്മൾ ആകെ ചിന്തിക്കുന്ന ഈ ജന്മത്തിനെ കുറിച്ച് മാത്രമാണ്. ഈ ജന്മത്തിനെ കുറിച്ച് മാത്രം അറിയണത് കൊണ്ടാണ് നമുക്ക് ഇത് പറയണത് മുഴുവനും ശരിയാണോ എന്നുള്ള ചിന്ത വരുന്നത്. നമ്മൾക്ക് ഭഗവാൻ പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അതേപടി എടുത്താൽ നമ്മൾക്ക് അതിനെ പറ്റിയുള്ള ശരിയായ വിവരം കിട്ടും, അറിവ് കിട്ടും. അപ്പൊ പറയണത് എന്താ? ജീവാത്മാവിന് പ്രകൃതി സംയോഗത്തോടെ ഈ ഗുണങ്ങളാൽ ബദ്ധനാകുന്നു. അപ്പൊ നമ്മളെ ബദ്ധാത്മാവെന്നാ പറയണത്. നമ്മൾ എങ്ങനെയാണ് ബദ്ധാത്മാവാവണത്? ഈ പ്രകൃതിയുടെ ഗുണങ്ങളോട് കൂടെ ചേരുമ്പോൾ നമ്മള് ബദ്ധാത്മാവായിട്ട് മാറുകയാണ്. ഈ ഓരോ ഗുണത്തിലുള്ള ആൾക്കാരെ പറ്റി പറയാണ്. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. നമ്മളിത് മനസ്സിലാക്കിയിട്ടുണ്ട്. ഭഗവാൻ 4 വർണ്ണാശ്രമങ്ങളുണ്ട് അല്ലെ? ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, ശൂദ്രൻ, വൈശ്യൻ, ശൂദ്രൻ. ഈ 4 വർണ്ണാശ്രമത്തിലുള്ളവരുടെയും ഗുണങ്ങളെ നമ്മൾ മനസ്സിലാക്കി. ബ്രാഹ്മണർക്ക് സത്വഗുണാണ്, ക്ഷത്രിയർക്ക് രജോ ഗുണാണ്, വൈശ്യർക്ക് രജോ ഗുണം തമോ ഗുണം കൂടെ ചേർന്നതാണ്, ശൂദ്രര് തമോ ഗുണാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു.
അപ്പോ ഇവിടെ ബ്രാഹ്മണനെയാണ് കാണിച്ചേക്കുന്നത്. അദ്ദേഹം എന്താണ് ചെയ്യുന്നത്? തത്ര സത്വം നിർമ്മലത്വാത് പ്രകാശകമനാമയം സുഖസംഗേന ബധ്നാതി ജ്ഞാനസംഗേന ചാനഘാം. ഹേ പുണ്യാത്മാവേ, മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാകയാൽ സത്വഗുണം പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും. അപ്പൊ സത്വഗുണമാണ് ഏറ്റവും ശ്രേഷ്ഠമായതെന്ന് പറയുന്നു. ഈ 3 ഗുണങ്ങളാണ് സാധാരണ മനുഷ്യരെ ബാധിക്കുന്നത്. അതേസമയം ഭക്തനാണെങ്കിലോ, ഭക്തനെ ശുദ്ധ സത്വഗുണത്തിലാണ് ഭക്തൻ. ബ്രാഹ്മണനേക്കാളും ശ്രേഷ്ഠനാണ് വൈഷ്ണവര്. കാരണം വൈഷ്ണവര് എപ്പോഴും സദാ ഭഗവാനെ പറ്റി ചിന്തിച്ചിട്ടുള്ളവരാണ്. അപ്പൊ ഇവിടെ ബ്രാഹ്മണർക്ക് എന്താ പറയണത്? മറ്റുള്ളവരെ അപേക്ഷിച്ച് വിശുദ്ധമാകയാൽ, അവർക്ക് മറ്റുള്ളവരെ അപേക്ഷിച്ച് വിശുദ്ധമായാൽ അവര് അതായത് വല്ലാത്ത രജോഗുണം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഊർജത്തോടു കൂടെ ഓരോരോ കാര്യങ്ങൾ ചെയ്യും. തമോ ഗുണം വളരെ അലസതയാണ്. പക്ഷെ ഇതൊന്നുമല്ല ബ്രാഹ്മണർക്ക്. അവര് വളരെ ശാന്തരും എന്താ പറയാ, വളരെ നല്ല മിതഭാഷരും അല്ലെ, അങ്ങനെ മൃദുലമായിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെ ചെയ്യുന്ന ഒരു ആൾക്കാരാണ്. അവര് ഭഗവാന്റെ കാര്യങ്ങൾക്ക് വേണ്ടി ചെയ്യണു. എന്നാൽ അവർക്കൊരു പ്രശ്നം വരാൻ പോണ എന്താന്ന് വെച്ചാൽ, അവര് ഇങ്ങനെ ഇരിക്കുമ്പോ അവർക്ക് ഭൗതികത്തിലുള്ള ദുഃഖങ്ങളൊന്നും അവരെ അധികം ബാധിക്കില്ല. എന്നാൽ എനിക്ക് ജ്ഞാനമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് അറിവുണ്ട്, ഞാൻ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ് എന്ന് അദ്ദേഹത്തിന് അഹങ്കാരം വരുമ്പോൾ, വിനയത്തോടു കൂടിയുള്ള ആൾക്കാരായിരിക്കണം ബ്രാഹ്മണൻ. നമ്മൾ ഇന്നലെ മനസ്സിലാക്കിയില്ലേ കുറച്ച്, അതായത് ഭഗവാന്റെ അപ്പോ വിനയത്തോടു കൂടെ ഭഗവാന്റെ വേണ്ടി കാര്യങ്ങൾ ചെയ്യണം. അങ്ങനെ ചെയ്യണതിന്റെ ഇടയിൽ നമ്മൾ അവരെ ബഹുമാനിക്കുമ്പോൾ ചില ആൾക്കാർക്ക് അവർക്ക് തോന്നും ഞങ്ങളാണ് എല്ലാത്തിലും വലുത്, ഞങ്ങൾക്ക് ഭഗവാന്റെ അടുത്ത് നിൽക്കണുണ്ട്, ഞങ്ങൾക്ക് ജ്ഞാനമുള്ളൂ, അതായത് ഭഗവാന്റെ കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് അറിയുള്ളൂ, ശ്ലോകങ്ങൾ സുഖം. അപ്പൊ എന്താന്ന് വെച്ചാൽ അവർക്ക് ഒരു അഹങ്കാരം വരും. ഈ അഹങ്കാരം വരുമ്പോ എന്തായി, അവരും ഈ ഭൗതികതയോടുകൂടെ ആ അഹങ്കാരത്തോടു കൂടിയുള്ള ഗുണമായാലും അവർക്ക് അനുഭവിക്കാൻ വേണ്ടി അവരും ഇവിടെ തന്നെ കിടന്ന് ചക്രത്തിൽ തന്നെ കിടക്കേണ്ട വരും. കാരണം എന്താന്ന് വെച്ചാൽ അതിനും അപ്പുറത്ത് ഭഗവാന് വേണ്ടി സേവനം ചെയ്യുമ്പോഴും അഹങ്കാരം എന്ന് പറയുന്ന ആ ഒരു ഇത് അവരെ ബാധിക്കുമ്പോൾ അവർക്ക് തിരിച്ചും ഇതേപോലെ തന്നെയുള്ള ഈ പ്രശ്നങ്ങൾ എന്താണ് പറയാ, ഈ ജീവജാലങ്ങൾക്ക്, മനുഷ്യവർഗങ്ങൾക്ക് വരുന്ന പ്രശ്നങ്ങളെല്ലാം അവർക്കും വരും. കാരണം അവരുടെ ചിന്തകളിലും മാറ്റങ്ങൾ വരുന്നതുകൊണ്ട്. പിന്നെ പറയുന്നത് രജോ ഗുണത്തിലുള്ളവരാ. രജോ ഗുണം എന്താണ്? രജോ രാഗാത്മകം വിദ്ധി തൃഷ്ണാസംഗ സമുദ്ഭവം തന്നിബന്നാദി കൗന്ദേയ കർമ്മസംഗേന ദേഹിനം. അല്ലയോ കുന്തി നന്ദന, അളവറ്റ തൃഷ്ണാധിക്യത്തിൽ നിന്നുളവാകുന്നത് അത്രേ രജോ ഗുണം. ദേഹസ്ഥനായ ജീവനെ അത് ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങളിൽ കുടുക്കിയിരിക്കുന്നു. ഈ രജോ ഗുണം എന്ന് പറയുന്നതാണ് അധികം നമ്മുടെ ലോകത്ത് ഏറ്റവും കൂടുതൽ അധികം വേണമെങ്കിൽ രജോ ഗുണം തന്നെയാണ്. അതായത് ഒരു സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ഒരു ആസക്തി, അല്ലെങ്കിൽ പുരുഷന് സ്ത്രീയോട്, സ്ത്രീ പുരുഷനോട് ഉണ്ടാവണത് തന്നെ രജോ ഗുണത്തിൽ നിന്നാണ്. അപ്പൊ ആ ഒരു രജോ ഗുണം ഉണ്ടാവുമ്പോൾ എന്തുകൊണ്ട് അത് ഉണ്ടാവണമെന്ന് വെച്ചാൽ, ഒരു പുരുഷനും ഒരു സ്ത്രീയും ഒരു ആകർഷണം വന്നു കഴിഞ്ഞാൽ അവര് പിന്നെ കല്യാണം കഴിച്ചു, അവർക്ക് കുട്ടികളായി കഴിഞ്ഞാൽ അവർക്ക് ജീവിത സൗകര്യങ്ങളുടെ ആവശ്യം വരുന്നു. അപ്പൊ ആദ്യം എന്തുണ്ടാവും, നമ്മളൊരു ചെറിയ വീട് വെച്ചു, അല്ലെങ്കിൽ ചെറിയൊരു വണ്ടി മേടിച്ചു. അപ്പൊ നമുക്ക് കുട്ടികളാകുമ്പോൾ നമുക്ക് തോന്നും ഈ വണ്ടി പോരാ, നമുക്ക് കുറച്ചുകൂടെ വലിയ വണ്ടി വേണം, അല്ലെങ്കിൽ ഈ വീട് പോരാ, നമുക്ക് കുറച്ചും കൂടെ വീട് വേണം. അങ്ങനെ ഓരോരോ ആവശ്യങ്ങളും കൂടി വരികയാണ് ആൾക്ക്. അങ്ങനെ കൂടി വരുന്നതനുസരിച്ചിട്ട് അയാൾ ഇവിടെ കിടന്ന് ഇങ്ങനെ ബന്ധനാവാണ് അല്ലെ. കാരണം മക്കൾക്കും ഭാര്യയ്ക്കും വേണ്ടി ഇങ്ങനെ പകലില്ലാണ്ട് കഷ്ടപ്പെടുകയാണ് ചെയ്യണത്. ഇതെല്ലാം കഴിഞ്ഞ് ഒരു പ്രായം കഴിയുമ്പോഴാണ് വിചാരിക്കുന്നത് ഒന്ന് റെസ്റ്റ് ചെയ്യണം എന്നുള്ള ആ ഒരു സമയം വരുമ്പോ, നമ്മൾ അങ്ങനെ റെസ്റ്റ് ചെയ്യാനിരിക്കുമ്പോ എന്താ, പണ്ടത്തെ കാലത്തൊക്കെ കുട്ടികളെയൊക്കെ കൊണ്ട് അവര് മക്കളെല്ലാം പോകും. പക്ഷെ ഇന്നത്തെ കാലത്ത് മക്കളെ നോക്കുക എന്നുള്ളതും പ്രായമായ അച്ഛനും അമ്മമാരും തന്നെ വേണം അല്ലെ. അപ്പൊ എന്താണെന്ന് വെച്ചാല് ഭഗവാനെ മനസ്സിലാക്കാനും ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാനും അവർക്ക് സമയം കിട്ടണില്ല. അപ്പൊ അവരെന്താ ചെയ്യണത്, ഓരോ സമയത്തും അവര് ഈ ഭൂമിയില് ഇങ്ങനെ അതല്ലെങ്കിൽ അവര് ഇതില് തന്നെ കിടന്ന് കഷ്ടപ്പെടുകയാണ്. എന്തുകൊണ്ടാന്ന് വെച്ചാൽ അവര് തന്റെ സ്വന്തം രൂപം, അല്ലെങ്കിൽ താൻ എന്താണ് ചെയ്യേണ്ടത്, താൻ ഈ ശരീരത്തിൽ എന്തിനു വന്നു എന്നുള്ളത് ചിന്തിക്കാൻ പോലും അവർക്ക് പറ്റണില്ല. അതിനുള്ള സമയം അവർക്ക് കിട്ടണില്ല. കാരണം എന്താ വെച്ചാൽ ജീവിതത്തിന്റെ നമ്മളറിയാം ഓരോ തരത്തിലും എന്തൊക്കെ തരത്തിലാണ് ഓരോ മനുഷ്യരും കഷ്ടപ്പെട്ട് മുന്നിലേക്ക് വരണതെന്ന് അല്ലെ.
പക്ഷെ ഒരു മുന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ അവര് സുഖിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ചെറിയ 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 സുഖത്തിന് വേണ്ടിയിട്ടാണ് നമ്മുടെ എല്ലാ ജീവിതവും നമ്മള് കഷ്ടപ്പെടുന്നത് അല്ലെ. അപ്പൊ അതിന്റെ ഇടയിൽ നമ്മുടെ ചില ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമേ നമ്മള് അമ്പലത്തിൽ പോവാ, വഴിപാട് കഴിക്കുക, അത് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി. പക്ഷെ ഭഗവാൻ എന്താ പറയണത്? നിങ്ങൾ നിങ്ങളുടെ കർമ്മങ്ങളെല്ലാം ചെയ്യും, നിങ്ങൾക്ക് എല്ലാ കർമ്മങ്ങളും ചെയ്യണം. കാരണം നമ്മുടെ ഒരു ജീവാത്മാവിന് എന്താണോ അവന് പറഞ്ഞിട്ടുള്ള അവന്റെ കർമ്മം അത് അവൻ ചെയ്യണം. അപ്പൊ ആ കർമ്മം ചെയ്യുമ്പോഴും അത് ഭഗവാന് വേണ്ടി സമർപ്പിച്ചിട്ട് ചെയ്യാൻ, ഭഗവാനെ നിർത്തി ഭഗവാനെ വിചാരിച്ചിട്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യണം. അതാണ് രജോ ഗുണം. ഇനിയുള്ളത് തമോ ഗുണാണ്. തമോ ഗുണത്തിന് എന്താ കാണിച്ചത്? തമസ്ജ്ഞാനജം വിദ്ധി മോഹനം സർവദേഹിനാം പ്രമാദാലസ്യ നിദ്രാഭി തന്നിബധ്നാതി ഭാരതാം. ഭാരതപുത്ര അജ്ഞാനജന്യമായ തമോ ഗുണമാകട്ടെ സർവശരീരികളെയും വ്യാമോഹിപ്പിക്കുന്നതാണ്. ഈ ഗുണത്തിന്റെ ഫലങ്ങളായ പ്രമാദം, അലസത, നിദ്ര എന്നിവ ബദ്ധജീവാത്മാവിനെ കുടുക്കി ഇടുന്നു. അതായത് തമോ ഗുണം എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ പല സമയത്തും ഉണ്ടാവും. ഈ 3 ഗുണങ്ങളും അയാളിൽ കൂടെ പോകുന്നുണ്ട്. എന്നാൽ ചിലവരില് ചില ഗുണങ്ങൾ കൂടുതലായിരിക്കും. അപ്പൊ ചില ആൾക്കാർ നമുക്ക് തോന്നാം എന്ത് പറഞ്ഞാലും പിന്നെ ആവാന്ന് പറഞ്ഞിരിക്കും. അത് അയാളുടെ ഒരു തമോ ഗുണത്തിന്റെ ഒരു പ്രത്യേകതയാണത്. കാരണം ആ ആൾക്ക് ഒരു കാര്യം ചെയ്യാനുള്ളത്, പക്ഷെ അയാൾ ഭയങ്കര എനർജറ്റിക് ആയിട്ട് കാര്യങ്ങളെല്ലാം വേറെ ചെയ്യുന്നുണ്ടാവും. പക്ഷെ അതേപോലെ തന്നെ പഴകിയ ഭക്ഷണം കഴിക്കുക എന്നൊക്കെയാണ് തമോ ഗുണത്തിനെ പറ്റി പറയാ. അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ അത്രയും പോലും ബുദ്ധിമുട്ടാൻ അയാൾക്ക് ഇൻട്രസ്റ്റ് ഇല്ല. അതേപോലെ തന്നെ അയാള് പക്ഷെ ഈ ഒരു ഗുണം നമ്മളെല്ലാവരിലും ഉള്ളതാണ്. കാരണം ഇപ്പോ നമുക്കറിയാം നമ്മുടെ ചുറ്റിനുമുള്ളവരെല്ലാവരും ഈ ലോകം വിട്ടു പോവുകയാണല്ലേ. ഈ ശരീരം വിട്ടു പോകുമ്പോഴും നമ്മൾ അറിയണില്ല നമ്മളും ഈ ശരീരം ഉപേക്ഷിച്ച് പോകുന്നവരാണെന്നുള്ളത്. അങ്ങനെ നമ്മൾ പോകും എന്നറിഞ്ഞാലും നമ്മളും എന്താ ചെയ്യുന്നത്? ഓരോന്നും നമ്മള് സ്വരുക്കൂട്ടി വെക്കാനാ നോക്കണത് അപ്പോഴും. അല്ലാണ്ട് നമ്മൾ ഒരിക്കലും ഭഗവത് സേവനത്തിന് വേണ്ടി ചെയ്യാൻ മനസ്സോ നമ്മുടെ ശരീരമോ നമുക്ക് സാധിക്കുന്നില്ല അല്ലെ. അതൊക്കെ ഒരു തരത്തിൽ അല്ലെങ്കിൽ വേറൊരു തരത്തിൽ തമോ ഗുണം തന്നെയാണ്. എന്നാൽ അതിലും തമോ ഗുണമായിട്ട് ഏറ്റവും പറഞ്ഞത് എന്താ വെച്ചാൽ ഈ ആൾക്കാർക്ക് ഭഗവാനെ പറ്റി അല്ലെങ്കിൽ ആധ്യാത്മികമായ കാര്യങ്ങളെ പറ്റി പറഞ്ഞു കൊടുത്താൽ അവർക്ക് മനസ്സിലാക്കാൻ പോലും സാധിക്കില്ല. അത് കേൾക്കണം എന്നുള്ള കാര്യത്തിൽ പോലും അവർക്ക് സാധിക്കില്ല. കാരണം അവരുടെ ബന്ധനം അതിനെപ്പറ്റി നമ്മളിപ്പോ കൃഷ്ണാവബോധത്തിനെ പറ്റി പറഞ്ഞു നോക്കൂ. അപ്പൊ അവർക്ക് ആ ഒരു കൃഷ്ണാവബോധം എന്താണെന്ന് ഉൾക്കൊള്ളാനോ അല്ലെങ്കിൽ അതിനെപ്പറ്റി കേൾക്കാനോ, കാരണം അവരുടെ വിചാരം അവരുടെ ജീവിതത്തിൽ അവർക്ക് എന്തെങ്കിലും നേടണമെന്നുണ്ടെങ്കിൽ ഇതുകൊണ്ടൊക്കെ കാര്യം ഉണ്ടാവോ? കാരണം അവർക്ക് അതിന് പോലുമുള്ള ആ ഒരു ഇത് മനസ്സ് കൊടുക്കില്ല. കണ്ടില്ലേ, ഇവിടെ ഒരു മനുഷ്യനെ കൊല്ല എന്ന് പറയുമ്പോ ഒരു മൃഗമായിട്ട് മാറുകയാണ് മനുഷ്യൻ അല്ലെ. നമ്മൾ വിചാരിക്കും നമ്മളിപ്പോ എന്താ പറയാ ഓരോരോ ചില ഇതിലുണ്ടാവും അവർക്ക് മൃഗങ്ങളെ കൊല്ലാം. പക്ഷെ ഭഗവാൻ എന്താ പറയണേ? എല്ലാം എന്നിൽ നിന്ന് തന്നെയാണല്ലേ. ഞാനാണ് എല്ലാത്തിന്റെയും പിതാവ്. സ്വന്തം എന്താണ് നമ്മുടെ ബന്ധത്തിൽപ്പെട്ട അല്ലെങ്കിൽ നമ്മുടെ ആൾക്കാരെ നമ്മള് കൊല്ലില്ലല്ലോ. അതുപോലെ തന്നെയാണ് ഓരോ ജീവജാലങ്ങളും എന്തോരം വേദനയായിരിക്കും അതുങ്ങൾ സഹിക്കണത് അല്ലേ. നമ്മുടെ ചെറിയൊരു സുഖത്തിന് വേണ്ടി നമ്മൾ എത്രത്തോളം ജീവജാലങ്ങളെ ഉപദ്രവിക്കണേ, എന്തൊക്കെ തരത്തിലാ ഉപദ്രവിക്കണേ കൃഷ്ണ. ഓരോന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ വിഷമം തോന്നും കേട്ട് കഴിഞ്ഞാല്. അപ്പൊ ആ ഒരു സ്വഭാവം, ആ ഒരു മനസ്സ് വരണമെന്നുണ്ടെങ്കിൽ അത് തമോ ഗുണത്തിൽ നിന്ന് തന്നെ വരുള്ളൂ. അല്ലാണ്ട് ഒരിക്കലും സത്വഗുണത്തിലുള്ള ഒരാൾക്ക് ഒരു ജീവിയെ ഉപദ്രവിക്കാൻ പറ്റില്ല. ആ ഒരു ഉപദ്രവിച്ച ജീവിയെ അയാൾക്ക് ഭക്ഷിക്കാനും സാധിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അയാൾക്ക് അറിയാം ആ ജീവിയായിട്ട് ജനിച്ചാൽ ആ ജീവിയെ കൊല്ലുമ്പോൾ തിരിച്ചും ആ ഒരു ജന്മം നമ്മൾ ഇനിയും ആ ജീവിയെ ആ ജീവി തന്നെ നമ്മളെ കൊല്ലാനായിട്ട് ഒരു ജന്മം എടുക്കുന്ന പറയണത്. കാരണം അത്രയും അത് സഹിക്കണ്ടാവും, അത് വിഷമിക്കണ്ടാവും. നമ്മൾ വിചാരിക്കുന്നുണ്ട് നമ്മൾക്ക് മനസ്സിലാവാഞ്ഞിട്ടാണ്. നമ്മുടെ കൈ ഒരിത്തിരി മുറിഞ്ഞാൽ നമുക്ക് എന്ത് വേദനയാ. അപ്പൊ അതിനെ നമ്മള് കൊല്ലുക എന്ന് പറയുമ്പോൾ അതിന് എത്രത്തോളം വേദന സഹിക്കുന്നുണ്ടാവും. അങ്ങനെ നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ ഒരിക്കലും എന്താണ് മാംസാഹാരി ആവില്ല മനുഷ്യൻ. കാരണം മനുഷ്യനെ കൊണ്ട് മാംസാഹാരിയാകാൻ പറ്റില്ല. ആ ഒരു ഗുണത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ ഇതെല്ലാം മാറുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ആ പടം കാണുമ്പോ തന്നെ നമുക്ക് വിഷമം തോന്നില്ലേ ആ ജീവിയുടെ മുഖം കാണുന്നത്. അങ്ങനെ തമോ ഗുണമുള്ളവര് അലസത, നിദ്ര, പിന്നെ ഇതുപോലെയുള്ള ചിന്ത, ഇതൊക്കെയാണ് അവരിൽ ഉണ്ടാവുന്നത്. കണ്ടോ, ഇവിടെ ഓരോ ഗുണത്തിന്റെ ഇത് കാണിച്ചേക്കാണ്. മീറ്റ് ഷോപ്പില് എന്തൊക്കെയാണ്? മദ്യപാനം, ചൂതാട്ടം, പിന്നെ ബോധമില്ലാണ്ട് അല്ലെ, പിന്നെ മാംസാഹാരം. അപ്പൊ അതാണ് ഈ രജോ ഗുണ അല്ലെങ്കിൽ തമോ ഗുണത്തിലുള്ളവർ ചെയ്യുന്നത്. സത്വഗുണമുള്ളവര്
നല്ല നല്ല പാല്, വെജിറ്റബിൾസ് അങ്ങനെയുള്ള സാധനങ്ങളാണ് അവർ ഉപയോഗിക്കുക. കാരണം എന്താ വെച്ചാൽ അവരുടെ മനസ്സിന് ശാന്തത കിട്ടും. നമ്മൾക്ക് തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു പൂന്തോട്ടത്തിൽ കൂടെ പോണതും ഒരു ഇറച്ചിക്കടയുടെ ഉള്ളിൽ കൂടെ പോണത് എങ്ങനെയിരിക്കും? ഒരിക്കലും സന്തോഷം ഉണ്ടാവില്ല. ഒരു ഇറച്ചിക്കട, എന്തിനാ ആദ്യം പറഞ്ഞ, ഒരു മോർച്ചറിയുടെ വാതിലേക്ക് പോയി നിന്നാൽ പോലും നമ്മുടെ മനസ്സിന് വിഷമമാണ്. നമ്മൾ അതിന്റെ ഉള്ളിൽ പോലും കയറണ്ട, നമുക്ക് വല്ലാത്തൊരു ഫീലിംഗ് ആയിരിക്കും. അതേസമയം അതേ ഇത് നമ്മളൊരു അമ്പലത്തിൽ പോയി നിൽക്കുക, അല്ലെങ്കിൽ ഒരു പൂന്തോട്ടത്തിൽ അവിടെ പോയി നിൽക്കുകയാണെങ്കിലോ നമുക്ക് എന്തോ ഒരു സന്തോഷം അല്ലെ. അപ്പൊ അത് തന്നെ നമുക്ക് മനസ്സിലാക്കാം, അതിൽ നിന്ന് തന്നെ നമുക്ക് ഗുണങ്ങളുടെ വ്യത്യാസങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കാത്തത് കൊണ്ടാണ് നമുക്ക് അതിന്റെ വ്യത്യാസം മനസ്സിലാക്കാൻ സാധിക്കാത്തത്. ഇനി ഒരു പക്ഷെ നമ്മൾ അങ്ങനെ ഒരു സ്ഥലത്ത് പോയി നിന്നാൽ നമുക്ക് അതിനെപ്പറ്റി മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇവിടെ കാണിച്ചേക്കണത് എന്താ? കാക്ക, തേനീച്ച, ഒരു അരയന്നം. എന്താണ് ഇതിന്റെ റെപ്രസെന്റ് ചെയ്യണതെന്ന് വെച്ചാല്, കാക്ക തമോ ഗുണാണ് അല്ലെ. കാക്ക എന്താ ചെയ്യാ? എപ്പോഴും എത്ര ഭക്ഷണം കൊടുത്താലും അത് ആ ചിക്കി അല്ലെങ്കിൽ അത് ആ എന്താ പറയുക അഴുക്കിൽ നിന്ന് ഭക്ഷണം എടുക്കും. അതേസമയം ഒരു തേനീച്ചയാണെങ്കിലോ, തേനീച്ച നാട് എല്ലാ പൂകളും എല്ലായിടത്തുള്ള പൂക്കളിലും പോയി തേൻ ശേഖരിച്ച് കൂട്ടി വെക്കും. എന്നാൽ അത് എന്തെങ്കിലും സൂഹിക്കുന്നുണ്ടോ? അതിന്റെ ജീവിതകാലം മുഴുവനും കഷ്ടപ്പെട്ട് തേൻ ഉണ്ടാക്കും. ആ തേൻ നമ്മൾ സുഖമായിട്ട് നമ്മൾ എടുക്കും അല്ലെ. ആ തേനീച്ച മുഴുവൻ കൊന്നിട്ട് നമ്മൾ ആ തേൻ എടുക്കുകയാണ് അല്ലെ. അപ്പോ അതേപോലെയാണ് മനുഷ്യനും. നമ്മളിങ്ങനെ ഓടി നടന്ന് നമ്മുടെ വയസ്സാവണ വരെ, വാർദ്ധക്യം വരണ വരെ ഓടി നടന്ന് നമ്മൾ ഇങ്ങനെ സ്വരുക്കുട്ടി 1, 2 ആയിട്ട് ഇങ്ങനെ സ്വരുക്കുട്ടി വെച്ച് അങ്ങനെ വലിയ കോടീശ്വരനൊക്കെ ആവുന്നുണ്ടെങ്കിലും നമ്മൾ എത്രത്തോളം നമ്മൾ സൂഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ എത്രത്തോളം ദാനം ചെയ്യുന്നു, നമ്മൾ എന്താ നല്ല കാര്യങ്ങൾ ചെയ്യുന്നു, നമ്മളൊന്ന് ആലോചിച്ച് നോക്കുന്നുണ്ടാവും. അതേസമയം അത് ഒരു അരയന്നം എന്താ, അങ്ങനെയാണ് കേട്ടിട്ടുള്ളത്, പാലും വെള്ളവും കൂടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അരയന്നം അതിൽ നിന്ന് പാല് മാത്രം സ്വീകരിക്കും, വെള്ളം മാറ്റി വെക്കുന്നവരാണ്. അപ്പൊ അതിന് നല്ലത് മാത്രം സ്വീകരിക്കാനുള്ള മനസ്സാണ് അരയന്നത്തിന്റെ. അപ്പൊ അത് സത്വഗുണമാണ് ഇവിടെ കാണിക്കുന്നത്. അതേസമയം തേനീച്ച രജോ ഗുണം. 9ാമത്തെ ശ്ലോകം. സത്വം സുഖേ സഞ്ജയതി രജകർമ്മണി ഭാരത ജ്ഞാനമാവൃത്യ തു തമഃ പ്രമാദേ സഞ്ജയത്യുത. അല്ലയോ ഭാരതപുത്ര, സത്വഗുണം ഒരാളെ സുഖം കൊണ്ട് ബന്ധിക്കുമ്പോൾ എങ്ങനെയാ സുഖം കൊണ്ട് ബന്ധിക്കുക? അയാള് സത്വഗുണം കൂടുന്നതനുസരിച്ചിട്ട് ഈ ഭൗതികതയിലുള്ള പ്രശ്നങ്ങൾ അയാളെ അലട്ടണില്ല. അപ്പൊ അയാൾക്ക് സന്തോഷം, മനസ്സിൽ സന്തോഷം വരുന്നു. രജോ ഗുണം കാമ്യ കർമ്മങ്ങൾ കൊണ്ടാണ് ബന്ധിക്കുന്നത്. നമ്മളിപ്പോ തേനീച്ച കണ്ട പോലെ രജോ ഗുണത്തിലുള്ളവരെ എപ്പോഴും ഓരോ കർമ്മങ്ങൾ ഇങ്ങനെ നമ്മൾ ഒന്ന് കഴിഞ്ഞ് ഇങ്ങനെ ബന്ധിക്കുകയാണ്. എന്നാലോ തമോ ഗുണത്തിലുള്ളവർക്ക് ജ്ഞാനം തന്നെ ഇല്ല. ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമോ ഗുണമാകട്ടെ ഉന്മാദം കൊണ്ട് ഒരാളെ ബന്ധിക്കണം. അതൊരു ഉന്മാദം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ശരിയായ ഒരു അവസ്ഥയല്ല അല്ലെ. മനുഷ്യന്റെ മനസ്സിന്റെ ഒരു ശരിയായ ഒരു അവസ്ഥയല്ല. അപ്പൊ ആ ആൾക്ക് എന്തും ചെയ്യാനായിട്ട് മടിയില്ല. ആരെ കൊല്ലാനോ എന്ത് തിന്നാനോ ഒന്നും അയാൾക്ക് മടി ഉണ്ടാവില്ല. അപ്പൊ അതാണ് ഭഗവാൻ ഇങ്ങനെ ആ സത്വത്തിന്റെയും രജസിന്റെയും തമസിന്റെയും വിശേഷങ്ങളെ പറ്റി പറഞ്ഞു കൊടുത്തോണ്ടേ ഇരിക്കുകയാണ് അർജുനൻ. 10ാമത്തെ ശ്ലോകം. രജസ്തമശ്ചാവിഭൂയ സത്വം ഭവതി ഭാരത രജസത്വം തമശ്ചൈവ തമസത്വം രജസ്തഥാ. അല്ലയോ ഭാരത, ചിലപ്പോൾ സത്വഗുണം രജസ് തമോ ഗുണങ്ങളെ തോൽപ്പിച്ചുകൊണ്ട് മുന്നേറും. ചിലപ്പോൾ രജസ് സത്വ തമോ ഗുണങ്ങളെ കീഴടക്കുന്നു. മറ്റു ചിലപ്പോൾ തമസ് സത്വ രജസ്സുകളെയും. ഈ വിധത്തിൽ എപ്പോഴും ആധിപത്യത്തിനുള്ള മത്സരം നിലനിൽക്കുന്നു. അതായത് നമ്മള് ഒരു സാധാരണ ഒരാള് രാവിലെ ഉണർന്ന് എണീക്കുന്ന സമയത്ത് നമുക്ക് സത്വഗുണാണെന്നാ പറയാം. നമ്മൾ ഇതിനു മുമ്പ് ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം വളരെ ശാന്തനായിട്ടും വളരെ സന്തോഷത്തോടു കൂടിയൊക്കെ ആയിരിക്കും. നല്ലൊരു ഉറക്കം കിട്ടിക്കഴിഞ്ഞാൽ ആ ഉറങ്ങി എണീക്കുമ്പോ തന്നെ നമുക്ക് മനസ്സിനൊരു സുഖമാണ് അല്ലെ. അതേസമയം നമ്മൾ ജോലിക്ക് പോകാറാകുമ്പോഴേക്കും നമ്മൾ രജോ ഗുണം വർദ്ധിച്ചു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഓടി പടിഞ്ഞ് ഡ്രസ്സ് ചെയ്ത് എങ്ങനെയെങ്കിലും ബസ് പിടിച്ച് അല്ലെങ്കിൽ സ്വന്തമായിട്ടുള്ള വണ്ടി എടുത്തോ നമ്മളൊക്കെ ഓടിച്ചെല്ലാം. പക്ഷെ രാത്രി ആകുമ്പോഴേക്കും നമ്മൾ തളർന്ന ഒരു വിധത്തിലൊന്ന് കിടന്നാൽ മതി. അപ്പൊ നമ്മളെ തമോ ഗുണം ബാധിച്ചു. പക്ഷെ ഈ തമോ ഗുണം എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും ഈ അലസത അതല്ല, അത് അതിന്റെ ഗുണമാണെങ്കിലും നമ്മളിൽ ആ ഇതിനനുസരിച്ചിട്ട് അതിന്റെ വേരിയേഷനെ നമ്മൾ മനസ്സിലാക്കണം. ആർക്കും പരിശീലനം കൊണ്ട് സത്വഗുണം വളർത്തി രജസ് തമോ ഗുണങ്ങളെ തോൽപ്പിക്കാം. അപ്പോ നമ്മൾ തന്നെ നമ്മളിൽ ഇപ്പൊ രാവിലെ എണീറ്റ് കുളിച്ചു, നമ്മൾ ചായ കുടിച്ചു. സാധാരണ ഇപ്പോ അതായത് നമ്മൾ ഈ ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഈ വെസ്റ്റേണേഴ്സിന്റെ സ്റ്റൈല് വന്നപ്പോഴാണ് നമ്മൾ ഈ രാവിലത്തെ കുളിയൊക്കെ ഇല്ലാണ്ടാക്കിയത്. നമ്മൾ കുളിക്കില്ല, നേരെ ചായ കുടിക്കും, പിന്നെ കുറച്ചു നേരം പേപ്പർ വായിക്കും അല്ലെ. അതേസമയം പണ്ടുള്ളവരെന്തായിരുന്നു, രാവിലെ എണീറ്റ് അവർ കുളിക്കും.
അവര് കുളിച്ചു കഴിഞ്ഞ് അമ്പലത്തിൽ പോയിട്ടേ വരുള്ളൂ. പണ്ടുള്ള എല്ലാ ആൾക്കാരും ചെയ്തിരുന്ന ഒരു കാര്യമാണത്. സ്ത്രീകളാണെങ്കിൽ കുളിക്കാണ്ട് അടുക്കളയിൽ കയറില്ലായിരുന്നു. അതേസമയം നമ്മുടെ ജീവിത രീതികൾ മാറി. പിന്നെ നമ്മൾ ക്വസ്റ്റ്യൻസ് ആയി, എന്തിനാ അങ്ങനെ ചെയ്യണേ, അത് ചെയ്തോണ്ട് എന്താ ഗുണം, അത് ചെയ്താലാണോ എല്ലാവരും ജീവിക്കുക, അത് ചെയ്യാണ്ട് ആൾക്കാർ ജീവിക്കുന്നുണ്ട്, ഇതുവരെ ജീവിച്ചില്ലേ. നമ്മൾക്ക് തന്നെ ആലോചിച്ചാൽ കാണാലോ, നമ്മുടെ നാട്ടില് എത്രയോ ഭംഗി, അതായത് എന്തൊരു ഐശ്വര്യമായിട്ട് കാര്യങ്ങൾ പോയിരുന്ന ആ നമ്മുടെ നാട്ടിൽ ഇപ്പൊ നമ്മൾ തന്നെ പറയണില്ലേ, എന്താ ഇപ്പൊ ഇങ്ങനെ ആയിരുന്നു. കാരണം നമ്മൾ എന്താ ഈ ക്വസ്റ്റ്യൻ ചെയ്യണതനുസരിച്ചിട്ട് നമ്മുടെ ഗുണങ്ങൾ കുറഞ്ഞു വരുന്നപ്പോ നമ്മൾ ഈ ക്വസ്റ്റ്യൻ ചെയ്യണതിന്റെ ആ വ്യത്യാസത്തിനനുസരിച്ചുള്ള ജീവിത രീതികളും വന്നു തുടങ്ങി. അപ്പൊ അതിനനുസരിച്ചുള്ള മൂല്യങ്ങൾ കുറഞ്ഞു തുടങ്ങി. അപ്പൊ നമ്മൾ തന്നെയാണ് ഇതിന്റെ എല്ലാത്തിന്റെയും കാരണം. അപ്പോ അതുകൊണ്ട് നമ്മളിൽ സത്വഗുണം വളർത്തണമെങ്കിൽ നമ്മൾ തന്നെ തീരുമാനിക്കണം എന്താണ് ചെയ്യേണ്ടതെന്ന്. രാവിലെ എണീറ്റ് കുളിച്ച് ആ വിളക്കൊന്ന് കത്തിച്ച് ഭഗവാനെ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് അടുക്കള കയറി നോക്കൂ. അടുക്കള കയറി നോക്കിയാൽ ആ വയ്ക്കുന്ന ഭക്ഷണത്തിന് വരെ വ്യത്യാസം ഉണ്ടാവും. മറ്റേത് കുളിച്ച് അതേ ഇതിൽ തന്നെയാണ് വന്നിട്ടാണ് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്നത്. അപ്പൊ നമ്മളിലുള്ള ആ ഒരു നെഗറ്റീവ് എനർജി അങ്ങനെ തന്നെ ഇരിക്കുകയാണ് അല്ലെ, നമ്മൾ ഉറങ്ങി എണീറ്റിട്ട്. അപ്പൊ ഇനിയെങ്കിലും ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇനിയെങ്കിലും ചെയ്യാൻ നോക്കുക. അപ്പൊ അതേപോലെ തന്നെ രജോ ഗുണം വർദ്ധിപ്പിച്ച് സത്വരജ സമസ്യകളെ കീഴടക്കാൻ ഇപ്പൊ നമ്മളൊക്കെ നോക്കുകയാണെങ്കിൽ അറിയാം, രജോ ഗുണമാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിലൊക്കെ അല്ലെ. പിന്നുള്ളത് തമോ ഗുണ, സത്വഗുണം വളരെ കുറഞ്ഞു. അതിന്റെയാണ് നമ്മുടെ നാട്ടിലുള്ള പ്രശ്നങ്ങൾ. കാരണം നമ്മൾക്ക് നമ്മുടെ ഗുണത്തിനെ എങ്ങനെ വർദ്ധിപ്പിക്കാൻ പറ്റുമെന്ന് നമ്മൾ സ്വയം തീരുമാനിച്ചാൽ അതിനനുസരിച്ചിട്ടുള്ള ഐശ്വര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഭൗതിക പ്രകൃതിക്ക് 3 ഗുണങ്ങൾ ഉണ്ടെങ്കിലും സ്ഥിര നിശ്ചയമുള്ളവർക്ക് സത്വഗുണത്താൽ അനുഗ്രഹീതരാവാം. അതിനെയും അതിക്രമിച്ച വാസുദേവാവസ്ഥ എന്ന വിശുദ്ധ സത്വത്തിലെത്താം. ഞാൻ നേരത്തെ പറഞ്ഞു, വൈഷ്ണവരെയാണ് നമ്മൾ വിശുദ്ധ സത്വത്തിൽ എത്തുക. കാരണം ഭഗവാൻ എപ്പോഴും, ഭഗവാൻ ഗുണങ്ങൾക്കെല്ലാം അതീതനാണ് അല്ലെ. അപ്പൊ നമ്മൾക്ക് ഭഗവാനെ മാത്രം, അതായത് പ്രസാദം സ്വീകരിക്കുക, ഭഗവാന് വേണ്ടി പൂജകൾ ചെയ്യുക, ഭഗവാന് വേണ്ടി കർമ്മങ്ങൾ ചെയ്യുക. നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും, നമ്മുടെ എല്ലാ കർമ്മങ്ങളും ഫലം ചിന്തിക്കാണ്ട് ഭഗവാനെ സമർപ്പിച്ചിട്ട് എന്റെ കർമ്മമാണ് ഞാൻ ഇത് ചെയ്യണത്, അത് ഭഗവാനെ എന്ന് പറഞ്ഞ് നമ്മൾ ഓരോന്നും ചെയ്തു തുടങ്ങിയാൽ അതെല്ലാത്തിനും ഉത്തരവാദി നമ്മളല്ല എന്നുള്ള ആ ഒരു ചിന്തയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ട് ഞാനല്ല ഉത്തരവാദി എന്നല്ല, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങള് ശരിയായ രീതിയിൽ ചെയ്തിട്ട് നമ്മൾ അതിന്റെ റിസൾട്ടിന് വേണ്ടി നോക്കണ്ടെന്നേ ഉള്ളൂ. അങ്ങനെ നമുക്ക് വിശുദ്ധ സത്വത്തിലെത്താം. ഇവിടെയാണ് ഒരാൾ ഈശ്വരശാസ്ത്രാഭിജ്ഞനാകുന്നത്. ഒരു മനുഷ്യനിൽ ഏത് ഗുണത്തിനാണ് സ്വാധീനത എന്ന് അയാളുടെ പ്രത്യേക പ്രവർത്തനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം. നമുക്ക് ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അയാൾ ഏത് ഗുണത്തിലാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല എന്ത് ഗുണമാണ് അതിലുള്ളതെന്ന്. കണ്ടോ, ഒരു 3 പേരും 3 ദിക്കിലേക്ക് വലിക്കുക. 3 ഗുണങ്ങളും നമ്മളെ 3 ദിക്കിലേക്കും വലിക്കും. അപ്പൊ നമ്മൾ വളർത്തിയെടുക്കേണ്ടത് എന്ത് ഗുണാണ്? സത്വഗുണം. സർവദ്വാരേഷു ദേഹേസ്മിൻ പ്രകാശ ഉപജായതേ ജ്ഞാനം യഥാ തഥാ വിദ്യാത് വിവൃദ്ധം സത്വമിത്യുതാം. നവദ്വാരേ പുരേദേഹി നൈവ കുർവന്ന കാര്യൻ. അത് നമ്മള് നവദ്വാരേ പുരേദേഹി എന്നുള്ള നമ്മൾ പഠിച്ചിട്ടുണ്ട് മുമ്പില്. ഇവിടെ അത് തന്നെ പറയണത് സർവദ്വാരേഷു ദേഹേസ്മിൻ പ്രകാശ ഉപജായതേ ജ്ഞാനം യഥാ തഥാ വിദ്യാത് വിവൃദ്ധം സത്വമിത്യുതാം. 9 ദ്വാരങ്ങളാണ് ശരീരത്തിനുള്ളത്. ഈ ശരീരത്തിലുള്ള നവദ്വാരങ്ങളിൽ കൂടിയാണ് നമ്മുടെ എല്ലാ നമ്മൾക്ക് എന്താ പറയാ ലക്ഷണങ്ങളും. അതായത് ഈ എന്തൊക്കെയാണ് അതെല്ലാം? 2 കണ്ണുകൾ, 2 ചെവികൾ, 2 നാസാദ്വാരങ്ങൾ, വായ, ലിംഗം, മലദ്വാരം. ഇവയെല്ലാം സാത്വികതാ ലക്ഷണങ്ങളാൽ പ്രകാശിതമാവുമ്പോൾ മനുഷ്യൻ സത്വഗുണ സമ്പന്നൻ എന്ന് മനസ്സിലാക്കാം. അത്തരക്കാർ കാര്യങ്ങളെ ശരിയായ നിലയിൽ കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യും. അവർ ആന്തരികമായും ബാഹ്യമായും പരിശുദ്ധരാണ്. നവദ്വാരങ്ങളിലും പ്രവൃദ്ധമായ സന്തുഷ്ടിയുടെ ലക്ഷണങ്ങൾ കാണാം. ഇതാണ് സത്വഗുണത്തിന്റെ അവസ്ഥ. അതായത് കാണുന്നതിനെയും കേൾക്കുന്നതിനെയും നമ്മള് എപ്പോഴും ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ചെവി കൊടുക്കരുത് എന്ന് പറയും. അതുപോലെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ കാണാനായിട്ട് ശ്രമിക്കാണ്ടിരിക്കുക. നമുക്ക് അതുണ്ടാവും, ചിന്ത ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ നമ്മള് ഈ ഭൗതികതയുമായിട്ട് ബന്ധപ്പെട്ടുള്ളത് കൊണ്ട്. പക്ഷെ നമ്മളുടെ ഗുണങ്ങളെ കൂട്ടണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള നമ്മളുടെ കാഴ്ച, കേൾവി, അതുപോലെ മണക്കുക അല്ലെ. ഭക്ഷണത്തിന്റെ ആ രുചിയാണ് നമ്മളെ, ആ മണമാണ് നമ്മളെ കൊണ്ട് ഓരോന്നും ഭക്ഷണങ്ങൾ സ്വീകരിക്കാൻ ഇടവരുത്തുന്നത്. പിന്നെ എന്താ? ലിംഗം, അതായത് നമ്മുടെ ലൈംഗിക തൃഷ്ണത. അത് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് എന്ന് ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്.
സത്സന്താനങ്ങൾ ഉണ്ടാവാൻ. അല്ലാണ്ട് നമ്മള് എന്താണ് പട്ടിയെ പോലെയോ മൃഗങ്ങളെ പോലെയോ അല്ല ജീവിക്കേണ്ടത്. പിന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനനുസരിച്ചിട്ട് നമ്മൾ എങ്ങനെയാണ് എന്താണ് ഭക്ഷണം കഴിക്കുന്നത് എന്നനുസരിച്ചിട്ടാണ് നമ്മുടെ വായ്, അല്ലെ? അപ്പൊ ഇങ്ങനെയുള്ള എല്ലാ ദ്വാരങ്ങളും നമ്മളെ എങ്ങനെ സത്വഗുണമാക്കാം എന്നാണ്. നല്ലത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ചുള്ള സത്വഗുണമാവാം, അവസ്ഥയാവാം. പിന്നെ എങ്ങനെയാ രജോ ഗുണത്തിന്റെ എങ്ങനെയാ? ലോഭ പ്രവൃത്തിരാരംഭ കർമ്മണാമശമസ്പൃഹ രജസ്യേതാനി ജായന്തേ വിവൃദ്ധേ ഭരതർഷഭ. ഹേ ഭാരതശ്രേഷ്ഠ, രജോ ഗുണം വർദ്ധിക്കുമ്പോൾ അതിയായ ആസക്തി, ഫലോദിഷ്ട പ്രവർത്തനം, കഠിനമായ പ്രയത്നം, അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം എന്നീ ലക്ഷണങ്ങൾ ഉണ്ടാകുന്നു. അതായത് രജോ ഗുണം വർദ്ധിക്കുന്നത് അനുസരിച്ചിട്ടാണ് നമ്മുടെ ആഗ്രഹങ്ങൾ, അല്ലെ? ആഗ്രഹങ്ങൾ കൂടുമ്പോഴാണ് രജോ ഗുണം കൂടുന്നത്. കാരണം നമുക്ക് ആഗ്രഹങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതെല്ലാ കാര്യം സാധിക്കാൻ എന്ത് വേണം? ധനം വേണം. അപ്പൊ ധനം ഉണ്ടാക്കാനായിട്ടാണ് നമ്മൾ ഈ പാടുപെടുന്നത് മുഴുവനും. അപ്പൊ ധനം ഉണ്ടാക്കുന്നത് ഏത് രീതിയിലാണെന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. അതായത് ഉണ്ടാക്കുന്ന ധനം ഏത് രീതിയിൽ ഉണ്ടാക്കണു എന്നും അത് ഏത് രീതിയിൽ വിനിയോഗിക്കണം എന്നുള്ളതും നമ്മൾ അറിഞ്ഞിരിക്കണം. നമുക്ക് എങ്ങനെയും പണം ഉണ്ടാക്കാം, പക്ഷെ എങ്ങനെയും ഉണ്ടാക്കിയ പണമാണെങ്കിൽ അതിനനുസരിച്ചുള്ള കർമ്മങ്ങളും നമ്മൾ അനുഭവിക്കണം. നമ്മുടെ കഷ്ടപ്പെട്ട് നമ്മൾ പറയണ കേട്ടിട്ടുണ്ട്, ഞാൻ കഷ്ടപ്പെട്ട് സമ്പാദിച്ചതാ, അതുകൊണ്ട് അത് അങ്ങനെ ഇങ്ങനെയൊന്നും പോവില്ല എന്ന് പറയാൻ കാരണം അത് സത്യമായ രീതിയിൽ കൂടെ സമ്പാദിച്ചതാണ്. അത് അഥവാ പോയിട്ടുണ്ടെങ്കിൽ അത് നമ്മളിൽ നിന്ന് പറ്റിച്ച ആൾക്ക് അത് തീർച്ചയായിട്ടും അതിനുള്ള ഒരു റിസൾട്ട് ഉണ്ടാവാണ്ടിരിക്കില്ല. അപ്പോ ഈ നമ്മള് സമ്പാദിക്കുന്ന ധനം അതുപോലെ തന്നെ നമ്മൾ വിനിയോഗിക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ ഓരോ, അതായത് ഈ പാപം ചെയ്ത ആൾക്കാരുടെ പണം ഇവൻ ഭഗവാന് കൊടുത്താൽ പോലും അയാളുടെ പാപകർമ്മം മാറാൻ വേണ്ടിയിട്ടായിരിക്കും അയാൾ ആ പണം കൊടുക്കണേ. പക്ഷെ ഭഗവാൻ എന്താ പറഞ്ഞിട്ടുള്ളത്? പ്രേമപൂർവം എനിക്ക് നിങ്ങൾ എന്ത് തന്നാലും ഞാൻ സ്വീകരിക്കുന്ന പറഞ്ഞേക്കുന്നത്. അപ്പൊ നമ്മുടെ കർമ്മത്തിന്, നമ്മൾ ഉണ്ടാക്കിയ പണത്തിന്റെ ഒരു അംശം ഭഗവാന് കൊടുത്താൽ നമ്മുടെ കർമ്മങ്ങൾ നമ്മുടെ തലമുറയായിട്ട് വരുന്ന അവർക്കും അത് ഗുണമായിട്ട് തീരും. അല്ല എന്നുണ്ടെങ്കിൽ എന്താ ഉണ്ടാവുക? നമ്മുടെ ആവേശം, നമ്മുടെ ആസക്തി നമ്മളെ തേനീച്ച പോലെ നമ്മളിങ്ങനെ സൂക്ഷിച്ചു വെക്കലേ ഉണ്ടാവുള്ളൂ, അനുഭവിക്കാൻ സാധിക്കില്ല. അനുഭവിക്കുന്നത് കണ്ടില്ലേ? അത് തട്ടിയെടുക്കാനായിട്ടായിരിക്കും ആൾക്കാർ നമ്മുടെ ചുറ്റും കൂടുക. ഇപ്പൊ കുറെ പൈസ സമ്പാദിച്ചു കഴിഞ്ഞാലായിരിക്കും ബന്ധുമിത്രാദികളെല്ലാം ഉണ്ടാവും കൂടെ. പക്ഷെ നമ്മുടെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാലോ ഒരാളും തിരിഞ്ഞു നോക്കില്ല. കാരണം എന്താ? അവർക്ക് ബുദ്ധിമുട്ടാണ്, തരണ്ട വന്നാലോ എന്നുള്ള ചിന്ത. അപ്പൊ അതുകൊണ്ട് നമ്മള് ശരിയായിട്ട് രീതിയിൽ ജീവിക്കാനും ശരിയായിട്ടുള്ള ദാനങ്ങൾ ചെയ്യാനും എല്ലാം നമ്മൾ മനസ്സിലാക്കണം. പിന്നെന്താ? തമോ ഗുണം എങ്ങനെയാ പറയണത്? അപ്രകാശോ പ്രവൃത്തിശ്ച പ്രമാദോ മോഹ ഏവച താമസ്യേതാനി ജായന്തേ വിവൃദ്ധേ കുരുനന്ദന. തമോ ഗുണം വളരുമ്പോൾ തേജസ്സില്ലായ്മ, അകർമ്മണ്യത, പ്രമാദം, വ്യാമോഹം എന്നിവ പ്രകടമാകുന്നു. തമോ ഗുണം വരുമ്പോ അത് എങ്ങനെയാന്ന് വെച്ചാൽ അവരുടെ ജീവിത രീതി അനുസരിച്ചിട്ട് അവരുടെ നമുക്ക് കാണുമ്പോ തന്നെ ഒരു ഐശ്വര്യം തോന്നില്ല എന്നാണ് അവർക്ക് തേജസ്സില്ല എന്ന് പറയണത്. പിന്നെ അവർക്ക് മടി, എല്ലാത്തിനും ഒരു മടി, എല്ലാത്തിനും ഒരു ബുദ്ധിമുട്ട്, എന്ത് ചെയ്യാൻ പറഞ്ഞാലും ഒരു ബുദ്ധിമുട്ട്, ഒന്നിനോടും ഒരു എന്താ പറയാ, ഒരു ഇതില്ലാണ്ട് ഒരു തരത്തിലുള്ള ഇഷ്ടമില്ലാണ്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ. പിന്നെന്താ? ആവശ്യമില്ലാത്ത മോഹങ്ങളും, എന്നാ എന്നിട്ട് ചെയ്യാനും വയ്യ. അപ്പൊ അത് മാത്രമല്ല തമോ ഗുണം എന്ന് പറയുന്നത് നമ്മൾ ചെയ്യണ തെറ്റായ പ്രവൃത്തികളും തമോ ഗുണത്തിലേക്ക് തന്നെ വരും. സാത്വികൾ മരിക്കുമ്പോൾ ഋഷിവര്യന്മാരുടെ നിർമ്മലങ്ങളായ ഉത്കൃഷ്ട ലോകങ്ങളിൽ എത്തുന്നു. രജോ ഗുണത്തോടെയാണ് മരിക്കുന്നതെങ്കിൽ ഫലം ഉദ്ദേശിച്ച കർമ്മങ്ങൾ ചെയ്യുന്നവർക്കിടയിൽ ജനിക്കും. തമോ ഗുണമാകട്ടെ മരിക്കുന്നവരാകട്ടെ മൃഗങ്ങളായിട്ടാണ് പിറക്കുക. അതായത് സാത്വികർ മരിക്കുമ്പോൾ ഉത്കൃഷ്ട ലോകങ്ങളില്, ഭൂമിക്ക് മുകളിലെ ഉത്കൃഷ്ട ലോകങ്ങളിൽ ജനിക്കുന്നു. രജോ ഗുണമുള്ളവർ മരിച്ചാല് ഭൂമിയിൽ ജനിക്കും. തമോ ഗുണമുള്ളവരാണെങ്കിൽ അവരാണ് ജനിക്കണമെന്നുണ്ടെങ്കിൽ മൃഗങ്ങളായിട്ടാ ജനിക്കണേ. അപ്പോ നമ്മൾ പറഞ്ഞൂലേ 84 ലക്ഷം ജീവജാലങ്ങളെ പറ്റി പറഞ്ഞു, അതിലേതെങ്കിലും ഒന്നായിട്ടായിരിക്കും അവരെല്ലാവരും ജനിക്കുക. സത്വകർമ്മത്തിന്റെ ഫലം വിശുദ്ധമാണ്, അത് സാത്വിക ഗുണമെന്ന് അറിയപ്പെടുന്നു. രജോ ഗുണത്തിൽ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം എന്താണ്? ദുഃഖമാകുന്നു. തമോ ഗുണത്തിലുള്ള പ്രവർത്തനങ്ങളുടെ ഫലം മൗഢ്യവും അജ്ഞാനവും. ഇവിടെ ഒരു കോണി ഈ അറ്റം വരെ വെച്ചിട്ടാണ് ചെയ്തു വെച്ചേക്കാണല്ലേ, അതെന്താ? അജ്ഞാനം. അതായത് നമ്മളെ എങ്ങനെയാണ് നമ്മൾ ജീവിക്കേണ്ടത് എന്നുള്ള ജ്ഞാനം ഇല്ലായ്കയാണ് അജ്ഞാനം. പിന്നെ നമ്മൾ തന്നെ രജോ ഗുണത്തിന്റെ പ്രവൃത്തി മൂലം ചെയ്തു വെക്കണ ഓരോന്നാണ് ഈ പല പല ദുഃഖങ്ങൾക്കും കാരണം.
അതേസമയം വിശുദ്ധമായിട്ട് നമ്മളെ മനസ്സ് സന്തോഷമായിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റുന്നത് എവിടെയാണ്? ആ സ്ഥലമാണ് സാത്വിക ഗുണത്തിന്റെ ഉള്ള അല്ലെ. അപ്പം എപ്പോഴും അമ്പലങ്ങള് നമുക്ക് സാത്വിക ഗുണം തന്നെയല്ലേ. അതേസമയം സിനിമാ കോട്ടയാണെങ്കിലോ ആ ഒരു വല്ലാത്ത ബഹളവും തിരക്കും, അമ്പലങ്ങളിലും തിരക്കും ബഹളം ഉണ്ടാവും ആ ഉത്സവ സമയത്ത്. പക്ഷെ നമുക്കതൊരു സന്തോഷമാണ് തരുന്നത്. അപ്പൊ ആ ഒരു നമ്മൾക്ക് തന്നെ ആ വ്യത്യാസങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും ഓരോരോ സ്ഥലങ്ങളിൽ പോകുമ്പോൾ. ഇനി 18ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, ഊർധ്വം ഗച്ഛന്തി സത്വസ്ഥ മധ്യേ തിഷ്ഠന്തി രാജസ ജഘന്യ ഗുണവൃത്തിസ്ഥ അധോ ഗച്ഛന്തി താമസ. അതായത് സത്വഗുണത്തിൽ മരിക്കുന്നവര് ഉത്കൃഷ്ട രോഗങ്ങളിലും, രജഗുണത്തിലുള്ളവര് ഭൂമിയിലും, നീചഗുണത്തിൽ അതായത് തമോ ഗുണത്തിലുള്ളവര് നരകലോകങ്ങളിലും പതിക്കുന്നു. അപ്പൊ ഈ നരകലോകങ്ങളിലും പതിക്കുന്നു എന്ന് പറയുന്ന പോലെ തന്നെയാണ് മൃഗങ്ങളായിട്ട് ജീവിക്കുക. നമ്മൾക്കൊന്ന് ആലോചിച്ചാൽ അറിയാം അല്ലെ, ഈ പട്ടികളെയൊക്കെ എത്രയാ ഉപദ്രവിക്കുന്നത്. അതേപോലെ തന്നെ ഇപ്പോ പശുക്കളെയൊക്കെ നല്ലോണം ഉപദ്രവിക്കുന്ന കാണുമ്പോൾ നമുക്ക് കഷ്ടം തോന്നും. ഏതോ ഒരു ജന്മം അവര് ചെയ്ത പാപത്തിന്റെ ആയിരിക്കുന്നു ഇപ്പൊ നമുക്ക് മനസ്സിലാവണം. എന്നാലും ആ ഒരു മനുഷ്യരെയും ഉപദ്രവിക്കുന്നുണ്ട്, ഇല്ല എന്നല്ല പറയണത്. എന്നാലും അപ്പൊ ഇതെല്ലാം ഓരോ ഗുണങ്ങളുടെ വ്യത്യാസങ്ങൾ അനുസരിച്ചിട്ടാണ് ഇതെല്ലാം വരുന്നത്. അതേസമയം എന്താ ഇത് കണ്ടോ, ഒരു കൃഷ്ണ കോൺഷ്യസിലുള്ള ഒരു ഫാമിലിയാണ് ഈ കാണിച്ചേക്കണേ. എന്ത് സന്തോഷമായിട്ടാ ഭാര്യയും ഭർത്താവും കുട്ടികളും അല്ലെ. കാരണം ഭഗവാനിലാണ് അവരുടെ ലൈഫ് മുഴുവനും അവർ അർപ്പിച്ചിട്ടുള്ളത്. എന്തും ഭഗവാന് വേണ്ടിയാ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് അവർക്ക് പ്രത്യേകിച്ചൊരു ദുഃഖത്തിന്റെയോ പ്രത്യേകിച്ചൊരു സന്തോഷത്തിന്റെയോ ദ്വന്ദ്ങ്ങൾ അവരിൽ വരുന്നില്ല. അവരെപ്പോഴും ആ അതീന്ദ്രിയമായ ഭഗവാന്റെ ചിന്തകളിലായിട്ട് ചിന്തിച്ചുകൊണ്ടായിരിക്കുന്നത്. ശരീരസംബന്ധിയായ ഈ 3 ഗുണങ്ങളെയും അതിക്രമിക്കാൻ സാധിച്ചാൽ ശരീരസ്ഥനായ ജീവന് ജനനം, മരണം, വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായി ഈ ജീവിതത്തിൽ തന്നെ അമൃതം ആസ്വദിക്കാം. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പ് ഉണ്ടാകുന്നില്ലയോ, അവയുടെ അസാന്നിധ്യത്തിൽ അത് വേണമെന്ന ആഗ്രഹം ഉണ്ടാകുന്നില്ലയോ, പ്രകൃതി ഗുണങ്ങൾ ഉളവാക്കുന്ന പ്രതികരണങ്ങളിൽ ആര് പ്രക്ഷുബ്ധരാവാതെ ഇരിക്കുന്നുവോ, പ്രകൃതി ഗുണങ്ങളാണ് പ്രവർത്തന നിരതങ്ങളായിരിക്കുന്നതെന്ന് മനസ്സിലാക്കി ഉദാസീനനും അവയ്ക്ക് അതീതനുമായിരിക്കുന്നുവോ, ആത്മനിഷ്ഠനായി സുഖദുഃഖങ്ങളെ തുല്യനിലയിൽ കാണുന്നുവോ, ആരുടെ ദൃഷ്ടിയിൽ മൺകട്ടയും കല്ലും പൊന്നും വ്യത്യസ്തമല്ലയോ, ആർക്ക് പ്രിയമായതോ അപ്രിയമായതോ യാതൊന്നുമില്ലയോ, ധീരനും നിന്ദകളിലും സ്തുതികളിലും മാനത്തിലും അപമാനത്തിലും സമചിത്തനും ശത്രുമിത്ര ഭേദമില്ലാത്തവനും നിരുദ്യമനുമായ ആ വ്യക്തിയെ ഗുണാതീതൻ എന്ന് പറയാം. ഭഗവാൻ ഇവിടെ നമുക്ക് 22ാമത്തെ ശ്ലോകം തൊട്ട് 26ാമത്തെ ശ്ലോകം വരെ ഗുണാതീതന്റെ ലക്ഷണങ്ങളാണ് പറഞ്ഞു തരുന്നത്. എങ്ങനെയുള്ള ഒരാളെയാണ് ഗുണാതീതൻ എന്ന് പറയുന്നതെന്ന് പറയാണ്. അപ്പൊ എന്തുകൊണ്ടാണ് അത് ഭഗവാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ, അർജുനൻ ചോദിക്കുന്നുണ്ട്, ഈ ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് ഭഗവാനെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അയാൾ എങ്ങനെയായിരിക്കും പെരുമാറുക? ആദ്യം നമ്മൾ ഇതേപോലെ കേട്ടിട്ടുണ്ടല്ലേ, സ്ഥിരപ്രജ്ഞന്റെ ലക്ഷണങ്ങൾ എന്താണ് എന്ന് ചോദിച്ച പോലെ തന്നെ ഇവിടെ അർജുനൻ ചോദിക്കുകയാണ്, ഒരു ഗുണങ്ങളിൽ നിന്നെല്ലാം ഉപരിയായിട്ട് അല്ലെങ്കിൽ അതിനെല്ലാം അതിക്രമിച്ച ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അദ്ദേഹത്തിന്റെ പെരുമാറ്റം എങ്ങനെയായിരിക്കും, അയാളെ ഈ പ്രകൃതി ഗുണങ്ങൾ എങ്ങനെയാണ് അതിക്രമിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ ഭഗവാൻ പറയുന്നതാണ് ഇതെല്ലാം. ഇതെങ്ങനെയുള്ള ഒരാൾക്ക് ഈ ഗുണങ്ങളിലൊന്നും അയാളെ മാത്രമേ നമുക്ക് ഗുണാതീതൻ എന്ന് പറയാൻ സാധിക്കുള്ളൂ. ഞാൻ അതിന്റെ ശ്ലോകം വായിക്കാം. ശ്രീ ഭഗവാനുവാച പ്രകാശം ച പ്രവൃത്തിം ച മോഹമേവ ച പാണ്ഡവ ന ദ്വേഷ്ടി സംപ്രവൃത്താനി ന നിവൃത്താനി കാംക്ഷതി ഉദാസീനവദാസീനോ ഗുണൈര്യോ ന വിചാല്യതേ ഗുണാ വർത്തന്ത ഇത്യേവം യോപതിഷ്ഠതി നിംഗതയേ സമദുഃഖ സുഖസൗസ്ഥാ സമലോഷ്ടാശ്മകാശ്ചന തുല്യപ്രിയാ പ്രിയോ ധീരാസ്തുല്യ നിന്ദാത്മസംസ്തുതി മാനാപമാനയോ തുല്യാസ്തുല്യോ മിത്രാരിപക്ഷയോ സർവാരംഭ പരിത്യാഗി ഗുണാതീതാസ ഉച്യതേ. സർവാരംഭ പരിത്യാഗി, എല്ലാത്തിനെയും പരിത്യാഗം ചെയ്തിട്ടുള്ള ആളെയാണ് ഗുണാതീതൻ എന്ന് പറയുന്നത്. അയാൾക്ക് സുഖമില്ല, ദുഃഖമില്ല, മാനമില്ല, അപമാനമില്ല. അയാൾക്ക് സ്വർണമായാലും മൺകട്ടയായാലും ഒരുപോലെയാണ്, മിത്രമായാലും ശത്രുവായാലും അയാളെ ബാധിക്കണില്ല. അയാൾക്ക് ആരോടും വെറുപ്പുമില്ല, ആരോടും വ്യാമോഹമില്ല, ആരോട് ഒരാൾ ഇല്ലാണ്ടായി എന്ന് വെച്ചിട്ട് അയാൾക്ക് വിഷമമില്ല, ഒരാൾ ഉണ്ട് എന്ന് വെച്ചിട്ടും അയാൾക്ക് അതിനെ സാധിക്കുന്നില്ല. അയാള് പിന്നെന്താണ്, ഒരിക്കലും അയാള്
പ്രവർത്തനരഹിതനായിട്ടിരിക്കണില്ല. അയാൾ എപ്പോഴും ഭഗവാന്റെ കാര്യങ്ങളായിരിക്കും ചെയ്തുകൊണ്ടിരിക്കുക അല്ലെ. അയാൾ ഒരിക്കലും ഉദാസീനനായിരിക്കില്ല. അയാൾക്ക് ഒരിക്കലും മടി എന്ന് പറഞ്ഞതുണ്ടാവില്ല. അയാള് എപ്പോഴും എന്താ പറയാ, എല്ലാവരിലും അയാളിപ്പോ ഒരാൾ കുറെ പുകഴ്ത്തി എന്ന് വെച്ചാലും അയാൾക്ക്, നമ്മൾ സത്വഗുണത്തിലെ ബ്രാഹ്മണന്റെ കഥ എന്താന്ന് എന്റെ മനസ്സിലാക്കിയത് എന്താ, കുറെ പുകഴ്ത്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അഹങ്കാരം വരാന്ന് പറഞ്ഞു. ഇത് ഇവിടെ എന്താ പറയണത്, അങ്ങനെ പുകഴ്ത്തി എന്ന് വെച്ചാലും കുഴപ്പമില്ല, അയാളെ സ്തുതിച്ചില്ല എന്ന് വെച്ചാൽ കുഴപ്പമില്ല, ഇനി അയാൾ അപമാനിച്ചാലും ആ ആൾക്ക് ഒരു മാറ്റവും ഉണ്ടാവില്ല. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് ഭഗവാൻ പറയുന്നത് എന്താണ്, ഗുണാതീതൻ. ശ്ലോകം 26. മാം ച യോ വ്യഭിചാരേണ ഭക്തിയോഗേന സേവതേ സഗുണാൻ സമതീത്യൈതാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. അതായത് അവ്യഭിചാരണ, അവ്യഭിചാരേണ എന്ന് പറഞ്ഞാൽ വ്യഭിചരിക്കാത്ത ബുദ്ധി. നമ്മള് പല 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 സ്ഥലങ്ങളിൽ പോയി, അതായത് അമ്പലങ്ങളിൽ ഓരോരോ അമ്പലങ്ങളിൽ പോയി നമ്മൾ ഓരോന്ന് ആഗ്രഹിക്കുന്നു അല്ലെ. അതിന് നമ്മള് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഒന്നിലും ഒരു സ്ഥിരത ഇല്ലാഞ്ഞിട്ടാണ്. പക്ഷെ ഭഗവാൻ എന്താന്ന് അറിഞ്ഞാൽ ആ ഭഗവാനിൽ തന്നെ നമുക്ക് മനസ്സുറപ്പിക്കാൻ പറ്റിയാൽ അത് ദൃഢനിശ്ചയത്തോടുകൂടെ, വ്യാവസായികാത്മിക ബുദ്ധി ഏകേഹേ ഗുരുനന്ദന എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അങ്ങനെ നമ്മൾക്ക് നിൽക്കാൻ പറ്റണം. അതാണ് ശരിയായിട്ടുള്ള ഒരു ദൃഢപ്രത. അപ്പൊ ഇവിടെ എന്താ പറയണത്, ഏതു പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തില് എത്തിച്ചേരാം. പലതരത്തിലുള്ള തടസ്സങ്ങൾ നമുക്കുണ്ടാവും. പ്രത്യേകിച്ച് ഇപ്പൊ കൃഷ്ണാവബോധത്തിലേക്ക് വരുമ്പോ നമ്മള് എന്താ പറയാ, മാംസാഹാരം അതിനെപ്പറ്റിയൊക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ പിന്നെ നമുക്കത് കഴിക്കാനുള്ള ഇൻട്രസ്റ്റ് വരില്ല. പക്ഷെ നമ്മുടെ കൂടെ നിൽക്കുന്നവർക്ക് അത് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അപ്പൊ അങ്ങനെയുള്ള പല പ്രശ്നങ്ങൾ വരാം. അപ്പൊ അങ്ങനെ പല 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 പ്രശ്നങ്ങൾ ഉണ്ടായാലും അതിൽ നിന്നെല്ലാം വിട്ടിട്ട് എനിക്ക് എന്റെ ഭഗവാനെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടല്ലോ, എനിക്ക് ഭഗവാൻ മനസ്സിലാക്കാനുള്ള വഴികൾ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ, ഇനി ഞാൻ അത് പിന്തുടരണം എന്ന് വിചാരിക്കുമ്പോൾ നമുക്ക് പലതരത്തിലുള്ള തടസ്സങ്ങൾ ഉണ്ടായാലും അതിനെല്ലാം അതിക്രമിച്ച് നമുക്ക് ബ്രഹ്മപദത്തില് എത്തിച്ചേരാം. അതിനൊരു ഉദാഹരണം ആരാണിത്, വാൽമീകി. രാമായണ മേജിതാര വാൽമീകി അല്ലെ. നാരദനെ കണ്ടുമുട്ടിയപ്പോ നാരദന് രത്നാകരൻ എന്ന് പറഞ്ഞ ഒരു രാക്ഷസനായിട്ട് ജീവിച്ചിരുന്ന ആളാ അല്ലെ. നാരദനെ കണ്ടുമുട്ടിയപ്പോ നാരദനെ കൊല്ലാനായിട്ട്, കാരണം സ്വർണ്ണൊക്കെ ഉണ്ട് എന്ന് വിചാരിച്ച് ഓടി വരികയാണ്. അങ്ങനെ ഓടി വരുന്ന സമയത്ത് നാരദൻ ചോദിക്കും നീ ഇത് ആർക്ക് വേണ്ടിയാ ചെയ്യണേന്ന് ചോദിക്കും. അപ്പൊ പറയും എന്റെ മക്കൾക്കും കുട്ടികൾക്കും വേണ്ടിയിട്ടാണെന്ന് പറയും. എന്നാ ഒരു കാര്യം ചെയ്യേ, നീ ചെയ്യണ ഈ തെറ്റുകൾക്ക് പാപം അവരും കൂടെ എടുക്കാൻ തയ്യാറാണോ എന്ന് പോയിട്ട് ചോദിക്കാൻ പറയും. അപ്പൊ തന്നെ രത്നാകരൻ പറയും അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പോയാൽ ഞാൻ എന്ത് ചെയ്യും? ഇല്ല, ഞാൻ ഓടിപ്പോവില്ല, ഞാൻ ഇവിടെ തന്നെ നിന്നോളാം, നീ പോയിട്ട് വാന്ന് പറയും. അങ്ങനെ ഓടിപ്പോവും. അപ്പൊ ഭാര്യയോട് ചോദിക്കും ഞാൻ ഈ ചെയ്യണതെല്ലാം നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ, അപ്പൊ ഞാൻ ചെയ്ത തെറ്റിന്റെ പാപത്തിന്റെ കർമ്മങ്ങളും നിങ്ങൾ അനുഭവിക്കുമെന്ന് ചോദിക്കും. അപ്പൊ ഭാര്യ പറയും ഞാൻ ഇതിന് ഉത്തരവാദിയല്ല എന്ന് പറയും. മക്കള് ചോദിക്കുമ്പോൾ മക്കളും പറയും ഞാൻ ഇതിന് ഉത്തരവാദിയല്ല, കാരണം അച്ഛൻ കുടുംബം നോക്കാന്നുള്ളത് അച്ഛന്റെ കടമയാണ്. ഭാര്യയും പറയും ഭർത്താവിന്റെ കടമയാണ് ഭാര്യയെ നോക്കുക. അതിന് ഏത് പ്രവൃത്തിയും എന്നുള്ളതാണ് നമ്മളിവിടെ കാണിച്ചു തരുന്നത്. അപ്പോഴാണ് ആ കാട്ടാളിന് മനസ്സിലാവണത്, രാക്ഷസനല്ല കാട്ടാളിന് മനസ്സിലാവണത് ചെയ്ത തെറ്റുകള്. അങ്ങനെ വന്ന് സാഷ്ടാംഗം നമസ്കരിക്കുകയാണ്. അപ്പൊ പറഞ്ഞു കൊടുക്കാണ് രാമ രാമ എന്ന് ജപിക്കാൻ പറയും. അങ്ങനെ രാമ എന്ന് പറയാൻ പോലും അറിയില്ല. അപ്പോഴാണ് ഈ മര എന്ന് പറയാൻ അങ്ങനെ രാമ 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 എന്ന് ജപിച്ചിട്ട് അങ്ങനെ അദ്ദേഹം ആരാണ്, വാൽമീകി ആയിട്ട് മാറിയില്ലേ, രാമായണം എഴുതാൻ സാധിച്ചു. അപ്പോ ഒരു കാട്ടാളന് പോലും ഭഗവൻ ഭക്തന്റെ സംഘം, അതാണ് ഇവിടെ മുഖ്യം. ഭഗവാന്റെ ഭക്തന്റെ സംഘമാണ് നമുക്ക് ഏറ്റവും ആവശ്യം. ഏത് സംഘത്തിലാണോ നമ്മൾ ചേരുന്നത് ആ സംഘം നമ്മളെ സ്വാധീനിക്കും. ഒരു മദ്യപാനിയുടെ കൂട്ടുകെട്ടിൽ നിന്നാൽ നമ്മൾ തീർച്ചയായിട്ടും ആ സംഘത്തിൽ പെടും. അല്ലെങ്കിൽ തമാശയ്ക്ക് നമ്മളെ ചീട്ട് കളിക്കാൻ തുടങ്ങിയാൽ ആ സംഘം നമ്മളെ നശിപ്പിക്കും. അപ്പോ സംഘം നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അപ്പോൾ ഒരു ഭക്തന്റെ സംഘം, നമുക്ക് ഒരു സത്വഗുണമുള്ള ഒരു ഭക്തന്റെ സംഘം കിട്ടിയാല് നമ്മള് ഒരു ഋഷി തുല്യനായിട്ട് മാറും. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. വാഞ്ചാ കൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ की जय, श्रील प्रभुपाद की जय, श्रील गुरुदेव की जय, नित्याय गौर हरे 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 कृष्ण.